ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ് ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय. ശീല പ്രഭുപാദ് की जय. ഗുരു മഹാരാജ് की जय. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ലെവൽ 2 ക്ലാസ്സിലേക്ക്, ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഇന്ന് നമ്മൾ വീണ്ടും കുറച്ച് ചെറുതായിട്ട് നമ്മൾ ഭഗവത്ഗീതയിലെ 18 അധ്യായങ്ങളിലൂടെ കടന്നുപോയി കുറച്ചൊക്കെ മനസ്സിലാക്കി അല്ലേ. ഇനിയിപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ ശ്ലോകങ്ങളും നമ്മളൊന്ന് കാണുന്നുണ്ടാവും ഈ ലെവൽ 2 എന്നുള്ള ഈ ക്ലാസ്സിൽ. ഇപ്പോൾ നമുക്ക് ഒന്നാമത്തെ അധ്യായത്തിലേക്ക് പോകാം. ഒന്നാമത്തെ അധ്യായത്തിൽ നമുക്കറിയാം ഭഗവാന്റെ നിർദ്ദേശങ്ങളൊന്നുമില്ല. സൈന്യ നിരീക്ഷണം എന്നുള്ള ആ 2 സൈന്യങ്ങളിലുള്ള പ്രധാനപ്പെട്ട യോദ്ധാക്കളെ കുറിച്ചും ഒക്കെ വിവരിക്കുന്നു. മാത്രമല്ല അർജുനന്റെ വിഷാദം അല്ലെ, യുദ്ധം ചെയ്യാത്തത് എന്തുകൊണ്ട് എന്ന് അർജുനൻ പറയുന്ന കാര്യം, അതൊക്കെ മാത്രമാണ് ഒന്നാം അധ്യായത്തിലുള്ളത്. അതുകൊണ്ട് നമുക്ക് ചിലപ്പോൾ ഒന്നാം അധ്യായം ഇന്ന് 1 മണിക്കൂർ കൊണ്ട് തീർക്കാൻ പറ്റും. പിന്നെ രണ്ടാം അധ്യായം തുടങ്ങി നമുക്ക് കുറെ ഡീറ്റെയിൽ ആയിട്ട് പോകേണ്ടി വരും. അവിടുന്ന് തൊട്ട് ഭഗവാന്റെ ഉപദേശങ്ങളൊക്കെ ആരംഭിക്കുകയാണ്. മാത്രമല്ല 72 ശ്ലോകങ്ങളുള്ള വലിയ നീണ്ട ഒരു അധ്യായമാണ് രണ്ടാം അധ്യായം. ഒന്നാം അധ്യായത്തില് നമ്മൾ ഒന്ന് പെട്ടെന്ന് പോകാം. ഒന്നാം അധ്യായത്തിൽ ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് അർജുന വിഷാദ യോഗം എന്നുള്ള ഒന്നാം അധ്യായമാണ്. ഒന്നും കൂടെ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. ഹരേ കൃഷ്ണ. ഇസ്കോൺ അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി, ഇന്റർനാഷണൽ സൊസൈറ്റി ഫോർ കൃഷ്ണ കോൺഷ്യസ്നസ് എന്ന സ്ഥാപകാചാര്യനായിട്ടുള്ള കൃഷ്ണകൃപാമൂർത്തി ദിവ്യപൂജ്യ ശ്രീ ശ്രീമദ് AC ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദരുടെ വ്യാഖ്യാനത്തിന് അടിസ്ഥാനമാക്കിയത്. അതാണ് നമ്മൾ യഥാരൂപം, ഭഗവത്ഗീത യഥാരൂപമാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ പ്രഭുപാദ് കി ജയ്. AC ഇവിടെ ശ്രീമദ് AC അഭയചരൺ എന്നാണ് മുമ്പത്തെ പേര്. അപ്പൊ നമ്മൾ ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് ചൊല്ലുന്ന മംഗളാചരണാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അത് നിങ്ങൾക്ക് നോക്കി പഠിക്കാവുന്നതാണ്. ശ്രീല പ്രഭുപാദരുടെ അഭിപ്രായത്തിൽ ഗീത ഒരു അടിസ്ഥാന പ്രബോധന ഗ്രന്ഥമാണ്. എല്ലാവരും ബോധവാനാക്കാൻ, എങ്ങനെ കൃഷ്ണാവബോധത്തിലേക്ക് കൊണ്ടുവരാനുള്ള, അല്ലെങ്കിൽ നമ്മുടെ ജീവിത ലക്ഷ്യം എന്തെന്ന് പറഞ്ഞു തരുന്ന ഒരു അടിസ്ഥാന ഗ്രന്ഥം തന്നെയാണ് ഭഗവത്ഗീത. നമ്മൾ ഓരോരുത്തരും അത് മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്.
ഭഗവത്ഗീത വളരെ ശ്രദ്ധയോടെ പഠിക്കണം. അത് നമ്മുടെ ബാഹ്യപ്രവർത്തനങ്ങളെ നിയന്ത്രിക്കാൻ സഹായിക്കും. നമ്മളുടെ കർമ്മങ്ങളൊക്കെ എങ്ങനെ ചെയ്യണം എന്നൊക്കെ ഭഗവത്ഗീതയിലൂടെ നമ്മൾ മനസ്സിലാക്കി തരുന്നു. മാത്രമല്ല, നമ്മൾ ആരാണ്, ഭഗവാൻ ആരാണ്, നമ്മളുമായിട്ടുള്ള ബന്ധം എന്താണ്, നമ്മള് നമ്മുടെ മനുഷ്യ ജന്മത്തിന്റെ ലക്ഷ്യം എന്താണ് എന്നൊക്കെ മനസ്സിലാക്കി തരുന്നു. ഒരാൾ തത്വചിന്തയുടെ ഒഴുക്ക് മനസ്സിലാക്കണം, ഒറ്റയ്ക്കല്ല. നമ്മുടെ ഉള്ളില് പരമാത്മാവായിട്ടിരിക്കുന്ന ആ ഭഗവാനെ അറിയണം, അല്ലെ? ആ ഭഗവാന്റെ അംശമായിട്ടുള്ള ആ ജീവാത്മാവ്, അതാണ് അത് നമ്മൾ അറിയണം. എല്ലാം മനസ്സിലാക്കി നമ്മൾ ജീവിക്കുക, ഈ ജീവിതം സഫലമാക്കുക. അതിന് സഹായിക്കുന്ന ഒരു ഗ്രന്ഥം തന്നെയാണ് ശ്രീമദ് ഭഗവത്ഗീത. ഭഗവാൻ കൃഷ്ണന്റെ കാരുണ്യം. ശങ്കരാചാര്യർ ഗീതയെ അമൃതത്തിന്റെ നദിയായിട്ടാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. നമ്മൾ ഗീതാ മാഹാത്മ്യം ശങ്കരാചാര്യരുടെ വിരചിതമായിട്ടുള്ള 6 ശ്ലോകങ്ങൾ അടങ്ങിയത് നമ്മൾ കഴിഞ്ഞ തവണ കണ്ടതാണ്. അപ്പൊ അതില് ഭഗവത്ഗീതയെ അമൃതിന്റെ നദിയായിട്ടാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്. അത് നമ്മൾ ഗീതാ ഗംഗോദകം പീത്വ പുനർജന്മന വിദ്യതേ എന്നാ പറഞ്ഞിരിക്കണേ. അപ്പൊ ആ ഗീതയാകുന്ന ആ ഗംഗാമൃതം പാനം ചെയ്താല് പിന്നെ പുനർജന്മം ഉണ്ടാവില്ല. മഹാഭാരത ചരിത്രം പറയുന്നുണ്ട് അടുത്ത സ്ലൈഡില്. അർജുനൻ യുദ്ധം ചെയ്യാൻ നിഷേധിക്കുന്നുണ്ട്, അല്ലെ? വിഷാദം കൊണ്ട് അനുകമ്പ മൂലം പറഞ്ഞു, ഞാൻ യുദ്ധം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. അത് കാണാം. ജീവാത്മാവിനോടുള്ള അനുകമ്പയാൽ ഭഗവാൻ കൃഷ്ണൻ ഗീത ഉപദേശിക്കുന്നു. ഭഗവാൻ എന്തിനാ ഭഗവത്ഗീത ഉപദേശിച്ചത്? നമ്മളെപ്പോലുള്ള ഈ ബദ്ധാത്മാക്കളായിട്ടുള്ള ഈ ജീവാത്മാക്കളോടുള്ള അനുകമ്പ കൊണ്ട്. നമ്മൾ ഈ ഭൗതികതയിൽ കിടന്ന് കഷ്ടപ്പെടുകയാണ്, അല്ലെ? ജനിക്കുക മരിക്കുക, ജനിക്കുക മരിക്കുക, അങ്ങനെ കഷ്ടപ്പെടുന്ന നമ്മളോടുള്ള അനുകമ്പയാലെ ഭഗവാൻ ഭഗവത്ഗീത പറഞ്ഞു തന്നു. ഭഗവത്ഗീതയിലൂടെ പല പല മാർഗങ്ങൾ പറഞ്ഞു തന്നു. എങ്ങനെ നമ്മൾക്ക് സ്വധാമത്തിലേക്ക് തിരിച്ചെത്താം, ഈ ജീവിതം, ഈ മൂല്യവത്തായ മനുഷ്യ ജീവിതം ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഈ ഭവസാഗരത്തിൽ നിന്ന് രക്ഷപ്പെടാൻ എങ്ങനെ പറ്റും എന്നുള്ള മാർഗങ്ങളൊക്കെ ഭഗവാൻ പറഞ്ഞു തന്നു. ഇപ്പൊ ഇവിടെ ഒരു ഫാമിലി ട്രീ ആണ് നമ്മൾ കാണാൻ പോകുന്നത്. കുരുവംശം നമുക്കറിയാം, അല്ലെ? മഹാഭാരതം ഒക്കെ വായിച്ചവര് തന്നെയാണ് എല്ലാ പേരും. എന്നാലും നമുക്കൊന്ന് പെട്ടെന്ന് നോക്കി പോകാം. അപ്പൊ കുരുവംശം. ശന്തനു മഹാരാജാവ് ഗംഗാദേവിയെയാണ് ആദ്യം വിവാഹം കഴിക്കുന്നത്. അതൊക്കെ വേറെ ഒരു കഥയാണ്. അതിലെ ദേവവ്രതൻ എന്ന ഒരു മകനാണ് ഉണ്ടാവുന്നത്. പിന്നീട് ഭീഷ്മർ എന്നറിയപ്പെട്ട മകൻ. അതിനുശേഷം ഗംഗാദേവി തിരിച്ചുപോയി, അല്ലെ? അതിനുശേഷം ശന്തനു സത്യവതി എന്നുള്ള മുക്കുവ സ്ത്രീയെ വിവാഹം കഴിക്കുന്നുണ്ട്. ആ സത്യവതിക്ക് മുമ്പ് പരാശര മുനിയില് ഒരു മകൻ ഉണ്ടായിരുന്നു, വ്യാസദേവൻ എന്നാണ്. കൃഷ്ണദ്വൈപായനൻ എന്നാണ് പേര്. പിന്നീട് വേദങ്ങൾ വ്യസിച്ചതിനാല് വ്യാസദേവൻ എന്ന് പേര് വന്നു. അങ്ങനെ ശന്തനു സത്യവതി ദമ്പതികൾക്ക് 2 മക്കളുണ്ടായി, ആൺകുട്ടികള്. ചിത്രാംഗതൻ, വിചിത്രവീരൻ എന്ന് 2 പേര്. അപ്പോ അവര് അംബാലിക എന്നുള്ള 2 രാജകുമാരിമാരെ വിവാഹം കഴിച്ചു. പക്ഷെ അവർക്ക് മക്കളുണ്ടായില്ല. അതിനു മുമ്പേ തന്നെ അവര് മരിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ ഈ സത്യവതി മാതാവ് ഈ രാജ്യത്തിന് അവകാശികളില്ലാതെ പോയി എന്നുള്ള കാരണം കൊണ്ട് വ്യാസദേവരോട്, അന്ന് വൈദിക കാലഘട്ടത്തിൽ അങ്ങനെ ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു. അപ്പൊ വ്യാസദേവനോട് പറഞ്ഞു, അംബാലികയിലെ പുത്രോത്പാദനം സാധ്യമാക്കണം എന്ന് ആവശ്യപ്പെട്ടു. അങ്ങനെ അംബികയിലുണ്ടായ മകനാണ് ധൃതരാഷ്ട്രർ. അംബാലികയുടെ മകനാണ് പാണ്ഡു. ദാസിയിലും ഒരു മകൻ ഉണ്ടാവുന്നുണ്ട് വ്യാസദേവർക്ക്. അതാണ് വിതുരർ, സാത്വികനായിട്ടുള്ള വിതുരര്. പിന്നെ നോക്കാം. ഇപ്പൊ പാണ്ഡു വിവാഹം കഴിച്ചത് കുന്തിയെയും മാദ്രിയെയുമാണ്. ധൃതരാഷ്ട്രൻ വിവാഹം ഗാന്ധാരിയെയാണ്. ഗാന്ധാരിയുടെ സഹോദരൻ ശകുനി. അവരൊക്കെയാണ് മുഖ്യ കഥാപാത്രങ്ങള് മഹാഭാരതത്തിലെ. അപ്പോ പാണ്ഡുവിനും 5 മക്കളാണ്. നമുക്കറിയാം, യുധിഷ്ഠിരൻ, ഭീമൻ, അർജുനൻ, നകുലൻ, സഹദേവൻ. കുന്തി ദേവിക്ക് വിവാഹത്തിന് മുമ്പ് ഒരു മകനുണ്ട്, കർണൻ, നമുക്കറിയാം. അർജുനന്റെ ഭാര്യയാണ് സുഭദ്ര. ദ്രൗപദി ഈ 5 പേരുടെയും ഭാര്യയാണ്. അർജുനന്റെയും സുഭദ്രയുടെയും മകനാണ് അഭിമന്യു. അഭിമന്യുവിന്റെയും ഉത്തരയുടെയും മകനാണ് പരീക്ഷിത്തിന്റെ മകനാണ് ജനമേജയൻ. ഈ സുഭദ്ര ആരാണ്? ശ്രീകൃഷ്ണന്റെ സഹോദരിയാണ്. ബലരാമനും സഹോദരനാണ്, അല്ലെ? ശ്രീകൃഷ്ണന്റെ.
പിന്നെ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഗാന്ധാരിയുടെ ധൃതരാഷ്ട്രരുടെ മക്കള് 101 മക്കളുണ്ട് അല്ലെ. ദുര്യോധനൻ, ദുശ്ശല, ദുശാസനൻ, പിന്നെ 98 ആൺമക്കൾ വേറെയുമുണ്ട്. അതാണ് ഒരു ചെറിയൊരു ഫാമിലി ട്രീ കാണിച്ചു തരാൻ പറ്റുകയാണെങ്കിൽ. ഇനി ഭഗവത്ഗീതയുടെ വിഭാഗങ്ങള് നമുക്ക് അറിയാം. കർമ്മയോഗ, ആദ്യത്തെ 1 മുതൽ 6 വരെയുള്ള അധ്യായങ്ങള് കർമ്മയോഗ, 7 മുതൽ 12 വരെ അധ്യായം ഭക്തിയോഗം, 13 മുതൽ 18 വരെയുള്ള അധ്യായം ജ്ഞാനയോഗം. ആചാര്യന്മാർ ഭക്തിയോഗ ശ്രീമദ് ഭഗവത്ഗീതയുടെ മധ്യത്തിലായിരിക്കുന്നതിന്റെ കാരണങ്ങൾ പറഞ്ഞിരിക്കുന്നു. അവ താഴെ കൊടുത്തിരിക്കുന്നു. അപ്പൊ മധ്യത്തിലുള്ള 7 മുതൽ 12 വരെയുള്ള അധ്യായങ്ങള് ഭക്തിയോഗം അല്ലെ. ഭക്തി വളരെ രഹസ്യമാണ്. ഭക്തിയാണ് എല്ലാ ഗ്രന്ഥങ്ങളുടെയും സാരാംശം. ഭക്തി ഇല്ലാതെ കർമ്മയോഗവും ജ്ഞാനയോഗവും ഒന്നും ജീവനില്ല. ഭക്തിയാണ് അതിന് ജീവൻ നൽകുന്നത്. പൊതുവെ മനുഷ്യര് അടുപ്പത്തിലാകാതെ രഹസ്യമായ കാര്യങ്ങൾ വെളിപ്പെടുത്താറില്ല. അതുകൊണ്ട് ബഹുമാനാർത്ഥം ഭക്തി മധ്യത്തിൽ കൊടുത്തിരിക്കുകയാണ്. ഏറ്റവും പ്രാധാന്യമുള്ളതിനാലെ ഭക്തി മധ്യത്തിൽ കൊടുത്തിരിക്കുന്നു. ഉദാഹരണം, ഇപ്പൊ തന്റെ സൈന്യത്തോടൊപ്പം യാത്ര ചെയ്യുന്ന രാജാവ് മധ്യത്തിലാണ്. അങ്ങനെ അദ്ദേഹം സുരക്ഷിതനായിട്ടിരിക്കും. ഇപ്പൊ നമ്മൾ ഗോൾഡ് ജ്വല്ലറി ഒക്കെ വെക്കുമ്പോൾ വളരെ ഭദ്രമായിട്ട് ബോക്സിലൊക്കെ ആക്കിയിട്ട് അല്ലെ, അലമാരി ലോക്കറിലൊക്കെ കൊണ്ടുവെക്കുന്ന പോലെ ഭക്തിയോഗം നടുവില് വളരെ സേഫ് ആക്കി വെച്ചിരിക്കുകയാണ്. ശ്രീല പ്രഭുപാദരുടെ വ്യാഖ്യാനം താഴെ കൊടുത്തിരിക്കുന്ന വൈഷ്ണവന്മാരുടെ വ്യാഖ്യാനത്തിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. 4 വൈഷ്ണവ ആചാര്യന്മാരുടെ ഗ്രന്ഥങ്ങള് അതല്ലെങ്കിൽ ഗീതാ വ്യാഖ്യാനങ്ങള്, വിവർത്തനങ്ങള് റെഫർ ചെയ്തിട്ടാണ് ശ്രീല പ്രഭുപാദ് യഥാരൂപം രചിച്ചത്. ആരൊക്കെയാണ്? പ്രമുഖമായിട്ട് ശ്രീല ബലദേവ് വിദ്യാഭൂഷൺ, ശ്രീല ശ്രീധര സ്വാമി, ശ്രീല വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ, ശ്രീപാദ രാമാനുജാചാര്യർ. അങ്ങനെ 4 പേരുടെ വ്യാഖ്യാനങ്ങള് വിവർത്തനങ്ങളിലൂടെ റെഫർ ചെയ്തിട്ടാണ് ഭഗവത്ഗീത യഥാരൂപത്തിന്റെ രചന. ഭഗവത്ഗീതയിൽ 700 ശ്ലോകങ്ങളുണ്ട്. അതെങ്ങനെയാണ് വിഭജിച്ചിരിക്കുന്നത്? ഭഗവാൻ ശ്രീകൃഷ്ണൻ 574 ശ്ലോകങ്ങൾ പറയുന്നുണ്ട്. എത്ര ശ്ലോകങ്ങള്? ഭഗവാൻ കൃഷ്ണൻ 574 ശ്ലോകങ്ങൾ പറയുന്നുണ്ട്. അർജുനൻ 84 ശ്ലോകങ്ങളാണ് പറയുന്നത്. സഞ്ജയൻ 41 ശ്ലോകങ്ങൾ പറയുന്നുണ്ട്. ധൃതരാഷ്ട്രർ ആകെ ഒരേ ഒരു ശ്ലോകമേ പറയുന്നുള്ളൂ. ധൃതരാഷ്ട്രർ. അങ്ങനെയാണ് ഈ 700 ശ്ലോകങ്ങൾ. ഭഗവാൻ 574 ശ്ലോകവും ഭഗവാൻ തന്നെയാണ് പറയുന്നത്. 1ാമത്തെ ശ്ലോകം ധൃതരാഷ്ട്രർ പറഞ്ഞത് അല്ലെ. ധൃതരാഷ്ട്ര ഉവാച ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേദായുത്സവ മാമക പാണ്ഡവശ്ചൈവ കിമകുർവത സഞ്ജയ. ധൃതരാഷ്ട്രർ പറഞ്ഞു, ഹേ സഞ്ജയ, പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ യുദ്ധോത്സുകരായി ഒന്നിച്ചു കൂടിയ എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്ത് ചെയ്തു? അപ്പൊ ധൃതരാഷ്ട്രർ ഒരേ ഒരു ചോദ്യമാണ് ചോദിച്ചിട്ടുള്ളൂ. ഒരേ ഒരു ശ്ലോകം പറയാണ്. സഞ്ജയൻ തന്റെ മന്ത്രിയായിട്ടുള്ള സഞ്ജയനോട് ചോദിക്കുകയാണ്, ഈ പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തില് യുദ്ധത്തിനായി വന്ന എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്തൊക്കെ ചെയ്തു എന്ന് ചോദിക്കുകയാണ്. വ്യാസശിഷ്യനായിരുന്നു സഞ്ജയൻ. വ്യാസദേവന്റെ കരുണയാൽ ധൃതരാഷ്ട്രരുടെ കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ കുരുക്ഷേത്രത്തിലെ യുദ്ധരംഗം കാണാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. ധർമ്മപിതാവായ ശ്രീകൃഷ്ണന്റെ സാന്നിധ്യത്തിൽ ധർമ്മഭൂമിയായ കുരുക്ഷേത്രത്തിൽ വെച്ച് വിളനിലത്തിലെ കളകളെ എന്ന പോലെ ധൃതരാഷ്ട്രപുത്രന്മാരായ ദുര്യോധനാദികളെ പൂർണ്ണമായും നശിപ്പിക്കുമെന്നും യുധിഷ്ഠിരന്റെ നേതൃത്വത്തിലുള്ള ധാർമ്മികരെ ഭഗവാൻ നാടുവാഴിക്കുമെന്നും ഇതിന്റെ തുടക്കത്തിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നതാണ്. അപ്പോ ധർമ്മത്തിന്റെ രക്ഷകൻ ഭഗവാൻ അല്ലെ. ആ ഭഗവാന്റെ സാന്നിധ്യത്തില്, അതും കുരുക്ഷേത്രം എന്നുള്ള ധർമ്മഭൂമിയിൽ വെച്ചിട്ട്, പുണ്യഭൂമിയിൽ വെച്ചിട്ടാണ് യുദ്ധം നടക്കുന്നത്. അപ്പൊ അവിടെ ഈ വിളയുടെ ഇടയിൽ ഉണ്ടാവുന്ന കളകളെ ഒക്കെ നമ്മൾ പിഴുത് നശിപ്പിക്കും. അതുപോലെ ഈ ദുര്യോധനാദികളെ പൂർണ്ണമായും നശിപ്പിക്കും. പിന്നെയോ യുധിഷ്ഠിരന്റെ നേതൃത്വത്തിലുള്ള ധാർമ്മികരെ നാടുവാഴിക്കും ഭഗവാൻ. അങ്ങനെ ആ കാര്യം തുടക്കത്തിൽ തന്നെ നമുക്ക് വ്യക്തമാവാണ്. സഞ്ജയ ഉവാച ദൃഷ്ട്വാതു പാണ്ഡവാനീകം വ്യൂഢം ദുര്യോധനസ്തദാ ആചാര്യമുപസംഗമ്യ രാജാ വചനമബ്രവീത്. സഞ്ജയൻ പറഞ്ഞു, അല്ലയോ രാജാവേ, പാണ്ഡുപുത്രന്മാർ സജ്ജമാക്കിയ സൈന്യത്തെ കണ്ട് ദുര്യോധന മഹാരാജാവ് ആചാര്യന്റെ മുമ്പിൽ ചെന്ന് ഇങ്ങനെ പറഞ്ഞു. അപ്പൊ പാണ്ഡവ സൈന്യം അല്ലെ, ഭഗവാനും അതുപോലെ മഹാരഥന്മാരായിട്ടുള്ള ഭീമന്, അർജുനൻ അല്ലേ, അങ്ങനെയുള്ളവരും അവരുടെ കൂടെ കുറെ രാജാക്കന്മാരും എല്ലാവരും ഉണ്ട്.
അവര് സജ്ജമാക്കിയ പാണ്ഡുപുത്രന്മാര് സജ്ജമാക്കിയ സൈന്യത്തെ കണ്ടിട്ട് ദുര്യോധനൻ പറയാണ്, ആചാര്യൻ, ആരാ ആചാര്യൻ? ദ്രോണാചാര്യൻ അവർ മുമ്പിൽ ചെന്നിട്ട് ഇങ്ങനെ പറയാണ്. ജനനം മുതൽക്കേ അന്ധനായിരുന്നു ധൃതരാഷ്ട്രർ. നിർഭാഗ്യവശാൽ ആധ്യാത്മിക വീക്ഷണവും അദ്ദേഹത്തിനില്ല. ധർമ്മത്തെ സംബന്ധിച്ചിടത്തോളം തന്റെ മക്കളും അത്ര തന്നെ അന്ധരാണെന്ന് അദ്ദേഹത്തിന് നന്നായി അറിയാം. ധൃതരാഷ്ട്രരെ ജന്മനാ അന്ധനാണ് അല്ലെ? സ്വതവേ ധാർമ്മിക വീക്ഷണവും ആധ്യാത്മിക വീക്ഷണവും ഒന്നുമില്ല. അങ്ങനെ മക്കളും അതുപോലെ ധാർമ്മികരല്ലാതെ വളർന്നു. പശ്യൈതാം പാണ്ഡും പുത്രാണാം ആചാര്യമഹതീം ചമും വ്യൂഢാം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമത. അല്ലയോ ആചാര്യ, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ഈ മഹത്തായ പാണ്ഡവ സൈന്യത്തെ നോക്കൂ. പറയാണ് ഈ ആചാര്യ, ദ്രോണാചാര്യരുടെ അടുത്ത് ചെന്ന് പറയാണ് ദുര്യോധനൻ, ആചാര്യ, അങ്ങയുടെ ശിഷ്യൻ ബുദ്ധിശാലിയായിട്ടുള്ള ദ്രുപദപുത്രൻ ആരാണ്? ധൃഷ്ടദ്യുമ്നൻ. അദ്ദേഹം ഒരുക്കി നിർത്തിയിട്ടുള്ള മഹത്തായ പാണ്ഡവ സൈന്യത്തെ നോക്കൂ എന്ന് പറയാണ്. നയതന്ത്രജ്ഞനായ ദുര്യോധനന് സർവ്വസൈന്യാധിപനും മഹാബ്രാഹ്മണനുമായ ദ്രോണാചാര്യന്റെ തെറ്റുകളെ ചൂണ്ടിക്കാട്ടേണ്ടിയിരിക്കുന്നു. ഇവര് ദ്രോണാചാര്യരും ദ്രുപദരും തമ്മില് രാഷ്ട്രീയ വൈരം ഉണ്ടായിരുന്നു. അത് ഇവിടെ ചൂണ്ടിക്കാണിക്കുകയാണ്. ദ്രോണാചാര്യർ ഈ യുദ്ധത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തുനിയാതെ ജാഗരൂകനായിരിക്കണമെന്നുദ്ദേശിച്ചാണ് ദുര്യോധനൻ ആചാര്യന്റെ തെറ്റ് ചൂണ്ടിക്കാട്ടിയത്. അപ്പോ അവരുടെ അടുത്ത് പ്രിയ ശിഷ്യര് തന്നെയാണ് പാണ്ഡവര് ദ്രോണാചാര്യർക്ക്. ഇപ്പൊ രണ്ടുപേര് രണ്ട് സൈഡിലാ അല്ലെ, രണ്ട് പക്ഷത്താണ്. അപ്പൊ അവരുടെ മേല് ഒരു വിട്ടുവീഴ്ചയൊന്നും ചെയ്യരുത്, ജാഗരൂകനായിരിക്കണം എന്ന് ഒരു സൂചന കൊടുക്കാണ്. അത്ര ശൂരാ മഹേശ്വാസ ഭീമ അർജുന സമായുധി യുയുധാനോ വിരാടശ്ച ദ്രുപദശ്ച മഹാരഥ. ഭീമാർജുനന്മാരോട് കിടനിൽക്കുന്ന യുയുധാനൻ, വിരാടൻ, ദ്രുപദൻ എന്നീ വില്ലാളി വീരന്മാർ ആ സൈന്യത്തിലുണ്ട്. പറയാണ് ദുര്യോധനൻ ദ്രോണാചാര്യർക്ക് വിവരം കൊടുക്കുകയാണ്. അവിടെ ആ പാണ്ഡവ സൈന്യത്തില് വില്ലാളി വീരന്മാരായിട്ടുള്ള യുയുധാനൻ, വിരാടൻ, ദ്രുപദൻ എന്നിവരുണ്ട്. ദൃഷ്ടകേതുശ്ചേകിതാന കാശിരാജശ്ച വീര്യവാൻ പുരുജിത് കുന്തിഭോജശ്ച ശൈബ്യശ്ച നരപുങ്കവ. പിന്നെ ആരൊക്കെയാണ്? ദൃഷ്ടകേതു, ചേകിതാനൻ, കാശിരാജാവ്, പുരുജിത്ത്, കുന്തിഭോജൻ, ശൈബ്യൻ എന്നുള്ള വീരന്മാരായ യോദ്ധാക്കളും അവിടെ ഉണ്ട് പറയാണ്. യുധാമന്യുശ്ച വിക്രാന്ത ഉത്തമൗജാശ്ച വീര്യവാൻ സൗഭദ്രോ ദ്രൗപദേയാശ്ച സർവ്വ മഹാരഥ. കൂടാതെ പരാക്രമിയായിട്ടുള്ള യുധാമന്യു ഉണ്ട്, ബലവാനായ ഉത്തമൗജസ് ഉണ്ട്, സുഭദ്രാപുത്രൻ ആരാ? അഭിമന്യു ഉണ്ട്, ദ്രൗപദിയുടെ മക്കളുണ്ട്. എല്ലാവരും യുദ്ധത്തിന് ഒരുങ്ങി നിൽക്കുകയാണ്. ഇവരെല്ലാവരും മഹാരഥന്മാരാണ്. ആരാ മഹാരഥന്മാര്? 60,000 യോദ്ധാക്കള് വന്നാലും ഒറ്റയ്ക്ക് എതിരിടാൻ കെൽപ്പുള്ള ആള്. അങ്ങനത്തെ ആളെയാണ് മഹാരഥൻ എന്ന് പറയാ. മഹാരഥൻ എന്ന് പറഞ്ഞ 60,000 പേരെ ഒറ്റയ്ക്ക് നേരിടാൻ കഴിവുണ്ടാവും. അസ്മാകം തു വിശിഷ്ടായേ താനിബോധ ദ്വിജോത്തമ നായകാ മമ സൈന്യസ്യ സംജ്ഞാർത്ഥം താൻ ബ്രവീമിതേ. ബ്രാഹ്മണോത്തമ, എന്റെ സൈന്യത്തെ നയിക്കുന്നതിന് യോഗ്യതയുള്ള പടനായകന്മാരെ പറ്റി ഞാൻ പറഞ്ഞു തരാം. അപ്പൊ പാണ്ഡവ സൈന്യത്തെ പറഞ്ഞു, ഇനി നമ്മുടെ സൈന്യത്തിനെ നോക്കാം എന്ന് പറയാണ്. ഭവാൻ ഭീഷ്മശ്ച കർണശ്ച കൃപശ്ച സമിതിം ജയ അശ്വത്ഥാമാവികർണശ്ച സൗമദത്തിസ്തദൈവച. പറയാണ്, യുദ്ധത്തിൽ സദാ വിജയിക്കുന്ന താങ്കള് എന്നുവെച്ചാ ദ്രോണാചാര്യര്, താങ്കളുണ്ട്, ഭീഷ്മരുണ്ട്, കർണനുണ്ട്, കൃപൻ, അശ്വത്ഥാമ, വികർണൻ, സോമദത്തന്റെ പുത്രനായ ഭൂരിശ്രവസ് ഇവരൊക്കെ ഉണ്ട്. ഇവരൊന്നും ഒരിക്കലും തോൽക്കില്ല, യുദ്ധത്തില് സദാ വിജയിക്കുന്നവരാണ്. അന്യേച ബഹവ ശൂര മദർത്ഥേ ത്യക്ത ജീവിത നാനാശസ്ത്രപ്രഹരണ സർവേ യുദ്ധവിശാരദ. എനിക്ക് വേണ്ടി സ്വജീവിതം അർപ്പിക്കാൻ ഒരുങ്ങി വന്നവരായിട്ട് ഇനിയുമുണ്ട് പല വീരയോദ്ധാക്കളും. നാനാവിധത്തിലുള്ള ആയുധങ്ങൾ കൈവശമുള്ളവരും സമരമുറകളിൽ സുപരിചിതരുമാണ് അവര്. അപ്പൊ ഇനിയും പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പേരുണ്ട് ഇതുപോലെ എനിക്ക് വേണ്ടിയിട്ട് ജീവിതം ത്യക്ത ജീവിത എന്ന് അവിടെ പറയണേ. എനിക്ക് വേണ്ടി ജീവിതം ത്യജിക്കാൻ ഒരുങ്ങി വന്നിട്ടുള്ള നിരവധി പേര് ഇനിയുണ്ട്. അവരുടെ കയ്യിലോ വിവിധ ആയുധങ്ങളുണ്ട്. മാത്രല്ല സമരമുറകളും പലതാണ് അവർക്ക് വശമായിട്ടുള്ളത്.
മറ്റൊരു വിധത്തിൽ പറയുകയാണെങ്കിൽ പാപിയായ ദുര്യോധനന്റെ പക്ഷത്ത് ചേർന്നത് കൊണ്ട് തന്നെ കുരുക്ഷേത്ര യുദ്ധത്തിൽ അവർ കൊല്ലപ്പെടുമെന്ന് തീർച്ചയായി കഴിഞ്ഞു. അപ്പൊ നമുക്ക് ഒരു കണക്കിന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ദുര്യോധനൻ അധർമ്മിയായിട്ടുള്ള ആ ദുര്യോധനന്റെ ഒപ്പം ചേർന്നത് കൊണ്ട് തന്നെ ആ കൗരവ പക്ഷത്തിലുള്ളവര് കൊല്ലപ്പെടുമെന്നൊരു ഒട്ടൊക്കെ ഉറപ്പിക്കാം. എങ്കിലും ഈ സുഹൃത്തുക്കളുടെ ഏകോപിച്ച ബലം തനിക്ക് വിജയം നേടിത്തരുമെന്ന് ദുര്യോധനൻ വിശ്വസിക്കുന്നു. പക്ഷെ ദുര്യോധനൻ ഇപ്പോഴും ഹോപ്പ് ഉണ്ട് അല്ലെ, പ്രത്യാശയുണ്ട്. ഞങ്ങള് ഇത്രയും സൈന്യ ബലം ഉണ്ട് എനിക്ക്, അതുകൊണ്ട് എനിക്ക് വിജയം ഉണ്ടാവും എന്ന്. അപര്യാപ്തം തദസ്മാകം ബലം ഭീഷ്മാഭിരക്ഷിതം പര്യാപ്തം ത്വിതമേതേഷാം ബലം ഭീമാഭിരക്ഷിതം. അപ്പൊ പറയാണ് ദുര്യോധനൻ ഒരു ആചാര്യനോട്, അളവറ്റതാണ് നമ്മുടെ സൈന്യബലം. പിതാമഹനായ ഭീഷ്മരാൽ സുരക്ഷിതവുമാണത്. നമ്മുടെ സൈന്യബലം നോക്കൂ, അളവറ്റ കണക്കില്ല, അത്രയ്ക്കുണ്ട്. എന്നാൽ ഭീമൻ രക്ഷിച്ചു പോരുന്ന ആ പാണ്ഡവ സൈന്യമാ നോക്കൂ, വളരെ പരിമിതമാണ് അല്ലെ. പാണ്ഡവ സൈന്യത്തിൽ കുറച്ചു പേരേ ഉള്ളൂ, 7 അക്ഷൗഹിണിയേ ഉള്ളൂ. നമുക്കോ 11 അക്ഷൗഹിണി ഉണ്ട് എന്നാണ് പറയുന്നത്. ദുര്യോധനന് എന്നും ഭീമനോട് അസൂയയുണ്ടായിരുന്നു. കാരണം താൻ കൊല്ലപ്പെടുകയാണെങ്കിൽ അത് ഭീമന്റെ കൈകൊണ്ടായിരിക്കുമെന്ന് അദ്ദേഹത്തിന് അറിയാവുന്നത് കൊണ്ട് തന്നെ. അപ്പോ എപ്പോഴും ദുര്യോധനൻ എന്തിനാ ഈ ഭീമനോട് അസൂയക്കാരനായി ഇരിക്കണത്? കാരണം എന്താ? താൻ കൊല്ലപ്പെടുകയാണെങ്കിൽ അത് ഭീമന്റെ കൈകൊണ്ടായിരിക്കും എന്ന് അറിയാമായിരുന്നു മുമ്പേ തന്നെ. പ്രതിജ്ഞ എടുത്തിട്ടുണ്ട് അല്ലെ ഭീമൻ, നിന്നെ ഞാൻ കൊല്ലും എന്ന്, തൊട പൊട്ടിച്ചു കൊല്ലും എന്ന്. 11ാമത്തെ ശ്ലോകം. ആയനേഷു ച സർവേഷു യഥാ ഭാഗമവസ്ഥിത ഭീഷ്മമേവാഭിരക്ഷന്തു ഭവന്തഃ സർവ ഏവ ഹി. സൈന്യവ്യൂഹത്തിൽ മർമ്മസ്ഥാനങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ഭീഷ്മ പിതാമഹന് പരിപൂർണ പിന്തുണ നൽകണം. ഇപ്പോ പിതാമഹനെ ഒന്ന് സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് ദുര്യോധനൻ പറയാണ്, നിങ്ങളൊക്കെ ആ സ്ട്രാറ്റജിക് ലൊക്കേഷൻസിൽ ഉറച്ചു നിന്നിട്ട് ആ ഭീഷ്മ പിതാമഹന് പിന്തുണ നൽകണം. താൻ ഭീഷ്മരെ പുകഴ്ത്തി പറഞ്ഞത് മറ്റുള്ളവരെ അവഗണിക്കുകയായി കരുതുമെന്ന് സംശയിച്ച് ദുര്യോധനൻ സ്വാഭാവികമായ ചാതുര്യത്തോടെ സന്ദർഭാനുസൃതമായി ചുവടുമാറുന്നു. അങ്ങനെ ഒരു ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് ദുര്യോധനൻ. അപ്പൊ എല്ലാവരെയും അങ്ങനെ എൻകറേജ് ചെയ്ത് നിർത്താനുള്ള ഒക്കെ കഴിവുണ്ട്. തസ്യ സഞ്ജനയൻ ഹർഷം ഒരു വൃദ്ധ പിതാമഹ സിംഹനാദം വിനദ്യോച്ചൈ ശംഖം ദദ്മൗ പ്രതാപവാൻ. അപ്പോൾ പരാക്രമിയും കുരു പിതാമഹനുമായ ഭീഷ്മര് ഈ ദുര്യോധനന് പൗത്രന് ആഹ്ലാദം ജനിപ്പിക്കുമാറ് സിംഹഗർജനം പോലെയുള്ള ശബ്ദമുണ്ടാക്കിക്കൊണ്ട് തന്റെ ശംഖെടുത്തു ഊതി അല്ലെ. മിലിറ്ററിയിലൊക്കെ ഉള്ള പോലെ യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് ഒരു അലർച്ചയാണ് അല്ലെ കേണല്, അങ്ങനെ എല്ലാ യോദ്ധാക്കളെയും എൻകറേജ് ചെയ്യാൻ വേണ്ടി. അതുപോലെ സിംഹഗർജനം എടുത്തുകൊണ്ടാണ് ഭീഷ്മര് ശബ്ദമുണ്ടാക്കിക്കൊണ്ട് തന്റെ ശംഖ് ഊതി. ഭഗവാൻ കൃഷ്ണൻ മറുപക്ഷത്താകയാൽ ഈ യുദ്ധത്തിൽ വിജയം പ്രതീക്ഷിക്കാൻ വയ്യെന്ന് വിഷാദഗ്രസ്തനായ ദുര്യോധനന് ശംഖിന്റെ പ്രതീകത്തിലൂടെ ഭീഷ്മർ പരോക്ഷമായി മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇപ്പൊ എന്തായാലും ഭീഷ്മര് ജ്ഞാനിയാണ്, അദ്ദേഹത്തിന് അറിയാം ഭഗവാൻ എവിടെയാ ഉള്ളത്, അവിടെ വിജയം ഉണ്ടാവുള്ളൂ എന്ന്. തദശംഖശ്ചഭേര്യശ്ച പണവാനക ഗോമുഖ സഹസൈവാഭ്യഹന്യന്ത സശബ്ദസ്തു മുലോഭവത്. അതിനെ തുടർന്ന് ശംഖ്, ചെണ്ട, മദ്ദളം, കാഹളം എന്നിവയുടെ ശബ്ദം എമ്പാടും ഉയർന്നു. യുദ്ധരംഗത്ത് കോലാഹലമായി. അപ്പോ നമ്മുടെ ഭീഷ്മ പിതാമഹന്റെ ശംഖ് ശബ്ദത്തിന് ശേഷം മറ്റ് ശംഖുകള്, ചെണ്ട, മദ്ദളം, കാഹളം എന്നിവയുടെ ശബ്ദം അങ്ങോട്ട് ഉയർന്നു. യുദ്ധരംഗമാകെ കോലാഹലമായി. തദശ്വേതൈർഹയൈർയുക്തേ മഹതി സ്യന്ദനെ സ്ഥിതൗ മാധവ പാണ്ഡവശ്ചൈവ ദിവ്യൗ ശംഖൗ പ്രദദ്മതു. മറുവശത്തോ കൃഷ്ണ അർജുനന്മാരെ വെള്ളക്കുതിരകളെ പൂട്ടിയ വൻ തേരിൽ നിന്നുകൊണ്ട് തങ്ങളുടെ ദിവ്യ ശംഖങ്ങൾ മുഴക്കി. ഒരു സൈഡ് ഒരു പക്ഷം യുദ്ധം തുടങ്ങാനുള്ള ആഹ്വാനം ചെയ്താൽ പിന്നെ ഇവര് മാന്തിക്കേണ്ട കാര്യമില്ല. അപ്പൊ ഇവരും അല്ലെ കൃഷ്ണ അർജുനന്മാരെ വെള്ളക്കുതിരകളെ പൂട്ടിയ വലിയ തേരിൽ നിന്നുകൊണ്ട് താങ്കളുടെ ശംഖുകൾ എടുത്ത് മുഴക്കി. ജയസ്തു പാണ്ഡുപുത്രാണാം യേശാം പക്ഷേ ജനാർദ്ദന. എവിടെയെല്ലാം ഭഗവത് സാന്നിധ്യമുണ്ടോ അവിടെയെല്ലാം ഐശ്വര്യദേവതയും വാഴുന്നു. ഭാഗ്യദേവത ഒരിക്കലും പ്രിയതമനെ വേർപിരിയാറില്ല. മാധവൻ എന്ന് പറഞ്ഞാൽ ലക്ഷ്മീപതിയാണ് അല്ലെ. മാധവൻ എവിടെയുണ്ടോ ലക്ഷ്മിയും അവിടെ ഉണ്ടാവും. ഭാഗ്യദേവത അല്ലെ. ഭഗവാൻ ഉള്ളിടത്ത് വിജയം ഉണ്ടാവും. പാണ്ഡവരുടെ വിജയ ചിഹ്നങ്ങൾ എന്തൊക്കെയാണ്? അത് ഒരു ക്വസ്റ്റ്യൻ ആണ് അല്ലെ. പാണ്ഡവരുടെ വിജയ ചിഹ്നങ്ങള്
കൃഷ്ണന്റെ വ്യക്തിപരമായ സാന്നിധ്യം തന്നെയാണ് പ്രധാനമായിട്ടുള്ള വിജയ ചിഹ്നം എന്ന് പറയണത്. ഭഗവാനാണ് തേരാളി അല്ലെ. അപ്പോ ഋഷികേശനായിട്ട് കൃഷ്ണൻ ഒരു ശുദ്ധഭക്തന്റെ ഇന്ദ്രിയങ്ങളെ നേരിട്ട് നിയന്ത്രിക്കുകയാണ്. അർജുനൻ ശുദ്ധഭക്തനാണ് അല്ലെ. അർജുനന് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് ഭഗവാനുണ്ട്. അപ്പോ ഭഗവാന്റെ വ്യക്തിപരമായ സാന്നിധ്യം തന്നെ ആ പാണ്ഡവരുടെ വിജയത്തിന് ആധാരം. പിന്നെ ഭാഗ്യദേവതയുണ്ട്. ഭഗവാനുള്ളിടത്ത് ഭാഗ്യദേവതയുണ്ട്. പിന്നെ വേദി അതാ പുണ്യക്ഷേത്രം, പുണ്യസ്ഥലമായ കുരുക്ഷേത്രമാണ് അല്ലെ. അവിടെ ധർമ്മം ജയിക്കുകയുള്ളൂ. അർജുനന്റെ കൊടിക്കോറമേലുള്ള ഹനുമദ് രൂപമുണ്ട് അല്ലെ. അതൊരു വിജയ ചിഹ്നമാണ്. അർജുനന്റെ കൊടി രഥത്തിലുള്ള കൊടിയുടെ മേലെ ഹനുമാന്റെ രൂപമാണ്. ഹനുമാൻ രാമരാവണ യുദ്ധത്തില് സഹായിച്ചു അല്ലെ. രാമനെ വിജയിയാക്കിയല്ലോ. വിഷ്ണുവിന്റെ ചിഹ്നമുണ്ട്. ശംഖ് വിഷ്ണുവിന്റെ ചിഹ്നമാണ്. ഇത് പരോക്ഷമായി സൂചിപ്പിക്കുകയാണ് അല്ലെ. ദിവ്യ ശംഖങ്ങളാണത്. കൃഷ്ണ അർജുനന്മാരുടെ ശംഖ് ദിവ്യങ്ങളാണ്. പിന്നെ ഹൃദയം പിളർന്നു. പാണ്ഡവ സൈന്യം ശംഖൂതിയപ്പോൾ കൗരവന്മാരുടെ ഹൃദയം പിളർന്നു. ദുര്യോധന പക്ഷത്തുള്ള ഭീഷ്മാദികൾ ശംഖൂതിയപ്പോൾ പാണ്ഡവരുടെ ഹൃദയം പിളർന്നതായി പറയുന്നില്ല. കൃഷ്ണ ഭഗവാനിൽ പാണ്ഡവർക്കുള്ള വിശ്വാസത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഭഗവാൻ കൂടെ ഉണ്ടെങ്കിൽ പിന്നെ തോൽവി ഉണ്ടാവില്ല. അത് ഉറപ്പാണ് പാണ്ഡവർക്ക്. അതുകൊണ്ട് അവർക്ക് ഒരു പ്രയാസവും ഇല്ല. പാഞ്ചജന്യം ഋഷികേശോ ദേവദത്തം ധനഞ്ജയ പൗണ്ഡ്രം ദത്മൗ മഹാശംഖം ഭീമകർമാവൃഗോദര. കൃഷ്ണൻ പറഞ്ഞു. ഭഗവാൻ കൃഷ്ണൻ പാഞ്ചജന്യം എന്ന ശംഖൂതി അർജുനൻ ദേവദത്തവും ദുഷ്കര കർമ്മങ്ങളിൽ മുൻനിൽക്കുന്നവനും ഭോജനപ്രിയനുമായ ഭീമൻ പൗണ്ഡ്രം എന്ന ശംഖവും മുഴക്കി. ഇപ്പൊ വൃഗോദര എന്ന അവിടെ ഭീമനെ പറഞ്ഞേക്കണത്. എന്താ കാരണം? ദുഷ്കര കർമ്മങ്ങളിൽ മുമ്പിലാണ്. ടഫ് ടാസ്ക് ഒക്കെ ഉണ്ടെങ്കിൽ ഭീമനാ ചെയ്യ. പിന്നെയോ ഭോജനപ്രിയനുമാണ് ഭീമൻ. അതുകൊണ്ട് വൃഗോദരൻ എന്നാണ് ഭീമന് മറ്റൊരു പേര്. അപ്പൊ ഭഗവാൻ പാഞ്ചജന്യം എന്ന ശംഖൂതി. അർജുനന്റെ ശംഖിന്റെ പേര് ദേവദത്തം. അങ്ങനെ അതൊക്കെ ശംഖൂതാൻ തുടങ്ങി. കൃഷ്ണൻ ഋഷികേശൻ എന്നറിയപ്പെടുന്നു. സർവ ഇന്ദ്രിയങ്ങളുടെയും ഉടമ എന്നാണ് ഋഷികേശൻ എന്ന വാക്കിനർത്ഥം. ജീവജാലങ്ങളെല്ലാം കൃഷ്ണ ഭഗവാന്റെ അംശങ്ങൾ അല്ലെ. നമ്മളൊക്കെ ഭഗവത് അംശങ്ങളാണ്. അതുകൊണ്ട് അവയുടെ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ ഇന്ദ്രിയ അംശങ്ങളാണ്. ഇനി മറ്റ് ഓരോരുത്തരുടെയും ശംഖാണ് ഇവിടെ 3 ശ്ലോകങ്ങളിലൂടെ പറയണത്. അനന്ത വിജയം രാജ കുന്തി പുത്രോ യുധിഷ്ഠിര നകുല സഹദേവശ്ച സുഘോഷമണി പുഷ്പകൗ കാശ്യശ്ച പരമേശ്വാസ ശിഖണ്ഡി ച മഹാരഥ ദൃഷ്ടദ്യുമ്നോ വിരാടശ്ച സാത്യകിശ്ച പരാജിത ദ്രുപദോ ദ്രൗപദേയാശ്ച സർവശ പൃഥിവീപതേ സൗഭദ്രശ്ച മഹാബാഹു ശംഖാൻ ദദ്മു പൃഥക് പൃഥക്. കുന്തിപുത്രനായ യുധിഷ്ഠിരൻ അനന്ത വിജയമെന്ന ശംഖൂതി. നകുല സഹദേവന്മാർ സുഘോഷ മണിപുഷ്പകങ്ങളും. വില്ലാളി വീരനായ കാശിരാജാവും മഹാരഥനായ ശിഖണ്ഡിയും ദൃഷ്ടദ്യുമ്നൻ വിരാടൻ തോൽവി പിണയാത്ത സാത്യകി ദ്രുപദൻ ദ്രൗപദി പുത്രന്മാർ മഹാബാഹുവായ സുഭദ്രാപുത്രൻ എന്നിവരും ശംഖനാദം മുഴക്കി. പാണ്ഡുപുത്രന്മാരെ വഞ്ചിച്ച് തന്റെ മക്കളെ രാജസിംഹാസനത്തിൽ വാഴിക്കാനുള്ള ഈ ദുരുപദിഷ്ടമായ ശ്രമം നല്ലതിനല്ലെന്ന് സഞ്ജയൻ നയപൂർവ്വം ധൃതരാഷ്ട്രരെ അറിയിക്കുകയാണ്. എപ്പോഴും സാത്വികരായിട്ടുള്ളവര് പറഞ്ഞു കൊടുക്കുന്നുണ്ട് അല്ലെ, ഇത് ധർമ്മമല്ല എന്ന്. ധൃതരാഷ്ട്രർക്ക് അതൊന്നും ചെവിക്കൊണ്ടില്ല ധൃതരാഷ്ട്രര്. സഘോഷോധാർത്തരാഷ്ട്രാണാം ഹൃദയാനി വ്യധാരയത് നഭശ്ച പൃഥിവീം ചൈവ തുമുലോഭ്യനുനാദയൻ. വിവിധ ശംഖങ്ങളിൽ നിന്നുയർന്ന ഈ നാദഘോഷം ഭൂമിയിലും അന്തരീക്ഷത്തിലും മാറ്റൊലിക്കൊണ്ടു ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർക്കുകയായി. ഇപ്പൊ കൗരവപക്ഷത്തിന്റെ ശംഖൂതലും ബഹളവും അല്ലെ, ചെണ്ട മദ്ദളം കാഹളം ഒക്കെ കഴിഞ്ഞപ്പോ പാണ്ഡവപക്ഷത്ത് ഉള്ള ശംഖുനാദങ്ങൾ ഉയർന്നു. അങ്ങനെ ആ നാദഘോഷം ഭൂമിയിലും അന്തരീക്ഷത്തിലും മാറ്റൊലിക്കൊണ്ടപ്പോഴ് ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർന്നു എന്നാ പറയണേ. അപ്പൊ ദുര്യോധന പക്ഷത്തുള്ള ഭീഷ്മാദികൾ ശംഖൂതിയപ്പോള് ഇവരുടെ പാണ്ഡവരുടെ ഹൃദയമൊന്നും പിളർന്നില്ല. പക്ഷെ ഇവിടെ ധാർത്തരാഷ്ട്രന്മാരുടെ ഹൃദയങ്ങളെ ശംഖഘോഷം പിളർന്നു എന്ന് എടുത്തു കാണിക്കുകയാണ്. ഇതെന്താ ഇത് സൂചിപ്പിക്കണത്? കൃഷ്ണ ഭഗവാനിൽ പാണ്ഡവർക്കുള്ള വിശ്വാസത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഏതൊരു മഹാവിപത്തിന്റെ നടുവിലും പരമദിവ്യോത്തമ പുരുഷനിൽ അഭയം തേടിയവർക്ക് പേടിക്കാനില്ല അല്ലേ. അതാണ് നിശ്ചയാത്മിക ബുദ്ധി അല്ലെ. ഏത് ആപത്ഘട്ടത്തിലും എന്റെ സംരക്ഷണത്തിന് ഭഗവാൻ കൂടെ ഉണ്ടാവും എന്നുള്ള ഒരു ഉറപ്പ്.
അധവ്യവസ്ഥിതാൻ ദൃഷ്ട്വാ ധാർത്തരാഷ്ട്രാൻ കപിധ്വജ പ്രവൃത്തെ ശസ്ത്രസമ്പാദേ ധനുരുദ്യമ്യ പാണ്ഡവ ഋഷികേശം തഥാ വാക്യമിതമാഹ മഹീപതേ. അല്ലയോ രാജാവേ, പിന്നെ പാണ്ഡുപുത്രനായ അർജുനൻ ഹനുമാൻ കൊടി അടയാളമായുള്ള തേരിലിരുന്നു കൊണ്ട് വില്ലെടുത്ത് ശരങ്ങളുതിർക്കാൻ തയ്യാറായി. മറുവശത്ത് അണിനിരന്നു നിന്ന കൗരവ സൈന്യത്തെ നോക്കി കൃഷ്ണനോട് ഇങ്ങനെ പറഞ്ഞു: വില്ലാളി വീരനാണ് അർജുനൻ, നമുക്കറിയാം. അങ്ങനെ ഇത്രയും ശംഖൂതലും എല്ലാം കഴിഞ്ഞപ്പോ പാണ്ഡുപുത്രനായ അർജുനൻ ഹനുമാൻ കൊടി അടയാളമായുള്ള തേരിലാണ്. അവിടെ ഇരുന്നുകൊണ്ട് വില്ലെടുത്തു കയ്യില്, ശരങ്ങളൊക്കെ ഉതിർക്കാൻ റെഡിയായി. ഇനി ഭഗവാന്റെ ആജ്ഞ കിട്ടുക, യുദ്ധം തുടങ്ങുക വേണ്ടു. അങ്ങനെ പറയാണ്, മറുവശത്ത് അണിനിരന്ന് നിൽക്കുന്ന കൗരവ സൈന്യത്തെ നോക്കിയിട്ട് പറയാണ്. ഹനുമത് രൂപം മറ്റൊരു വിജയ ചിഹ്നമാണ്. രാമരാവണ യുദ്ധത്തിൽ രാമന്റെ സഹായിയായിരുന്നു ഹനുമാൻ. രാമൻ വിജയിയായി. ഇപ്പോൾ അർജുനന്റെ രഥത്തിൽ അദ്ദേഹത്തെ സഹായിക്കാൻ രാമനും ഹനുമാനുമുണ്ട്. ഹനുമാൻ കൊടി അടയാളമുണ്ട്. രാമനാരാ? കൃഷ്ണൻ തന്നെയാണ്, അല്ലേ? അപ്പൊ അർജുന ഉവാച: സേനയോരുഭയോർമധ്യേ രഥം സ്ഥാപയമേ അച്യുത യാവദേതാൻ നിരീക്ഷയഹം യോദ്ധുകാമാനവസ്ഥിതാൻ കൈർമയാ സഹയോദ്ധവ്യമസ്മിൻ രണസമുദ്യമേ. ഹേ അച്യുത എന്നാ പറയണേ, ച്യുതി പറ്റാത്ത അല്ലെങ്കിൽ വീഴ്ച പറ്റാത്തവനെ, ഇരു സൈന്യങ്ങൾക്കും മധ്യത്തിലായി എന്റെ തേർ കൊണ്ട് നിർത്തുക. ആരൊക്കെയാണ് യുദ്ധകാംക്ഷികളായി ഇവിടെ വന്നിട്ടുള്ളതെന്ന് ഞാനൊന്ന് കാണട്ടെ. പറയാണ് കൃഷ്ണ, ഇരു സൈന്യങ്ങൾക്കും മധ്യേ എന്റെ തേരിനെ ഒന്ന് കൊണ്ടു നിർത്താമോ? ആരൊക്കെയാണ് യുദ്ധോത്സുകരായി വന്നത് എന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറയാണ്. ഭക്തന്മാരോട് അദ്ദേഹത്തിനുള്ള സ്നേഹത്തിന് ഒരിക്കലും കുറവില്ല. അതുകൊണ്ട് ഇവിടെ അച്യുത എന്ന പേര് ഉപയോഗിക്കപ്പെട്ടു. ഭക്തൻ എപ്പോഴും ഭഗവത് സേവനത്തിനൊരുക്കമാണ്. ഭഗവാനെ സേവിക്കുക എന്നുള്ളതാണ് ഒരു ഭക്തന്റെ കടമ, അല്ലെ? എന്നാ ഭഗവാനാകട്ടെ ഭക്തനെ ഏതു വിധമെങ്കിലും സഹായമരുളാൻ ഒരു അവസരം പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഭഗവാൻ ഭക്തവത്സലനാണ്, അല്ലെ? ഇവിടെ ഇപ്പോ ആ ഭക്തനായ അർജുനന്റെ തേരാളിയായിട്ടാണ്, അല്ലെ, പരമദിവ്യോത്തമ പുരുഷനായിരിക്കുന്ന ഭഗവാൻ. അപ്പോ ഭക്തന്മാരോട് ആജ്ഞാപിക്കുന്നതിനേക്കാൾ ശുദ്ധ ഭക്തരുടെ ആജ്ഞകൾ നിറവേറ്റുന്നതിലാണ് ഭഗവാൻ കൂടുതൽ സന്തോഷിക്കുന്നത്. യോത്സ്യമാനാനവേക്ഷേഹം യേതേത്ര സമാഗത ധാർത്തരാഷ്ട്രസ്യ ദുർബുദ്ധേർ യുദ്ധേ പ്രിയ ചികീർഷവ. ദുർബുദ്ധിയായ ധൃതരാഷ്ട്രപുത്രനെ സന്തോഷിപ്പിക്കുവാനായി യുദ്ധത്തിനൊരുങ്ങി വന്നവരെ ഞാൻ കാണട്ടെ. ഇപ്പൊ ദുര്യോധന പക്ഷത്ത്, അല്ലെ, ദുര്യോധനന്റെ പക്ഷം ചേർന്നിട്ട് അവനെ സന്തോഷിപ്പിക്കാനായി ആരൊക്കെ യുദ്ധത്തിന് വന്നു എന്ന് ഞാനൊന്ന് നോക്കട്ടെ. ദുര്യോധനൻ പിതാവായ ധൃതരാഷ്ട്രന്റെ സഹായത്തോടെ പാണ്ഡവരുടെ രാജ്യം കൈയടക്കാൻ കുടില തന്ത്രങ്ങൾ പ്രയോഗിക്കുകയാണെന്നത് എവർക്കും അറിയാവുന്ന രഹസ്യമാണ്, അല്ലെ? പാണ്ഡവർക്ക് അവകാശപ്പെട്ട രാജ്യമൊന്നും തിരികെ നൽകാതെ എല്ലാം കൈയടക്കി വെക്കാൻ ഓരോ കുടില തന്ത്രങ്ങള് എടുത്തു. അപ്പോൾ അതിന് കൂട്ടുനിൽക്കുന്നവരും ഒരേ വിധം തൂവലുള്ള പക്ഷികൾ, സമാന ചിന്താഗതിയുള്ളവരായിരിക്കും. അപ്പൊ കൂട്ടുകാരും ഏതാണ്ടൊക്കെ അധാർമികര് തന്നെ ആയിരിക്കും, അല്ലെ? അതാരെല്ലാമാണെന്ന് അറിയാൻ മാത്രാണ്, അല്ലാതെ അവരുമായി ഒത്തുതീർപ്പുണ്ടാക്കാനോ ഒന്നുമല്ല, അല്ലെ, യോദ്ധാക്കളെ കാണാൻ ആഗ്രഹിച്ചത്. സഞ്ജയോ വാച ഏവമുക്തോ ഹൃഷികേശോ ഗുഡാകേശേന ഭാരത സേനയോരുഭയോർമധ്യേ സ്ഥാപയിത്വാ രഥോത്തമം. സഞ്ജയൻ പറഞ്ഞു: ഹേ ഭാരതപുത്ര, അർജുനന്റെ വാക്കു കേട്ടിട്ട് കൃഷ്ണ ഭഗവാൻ ശ്രേഷ്ഠമായ ആ രഥത്തെ ഇരു സൈന്യങ്ങൾക്കും നടുവിൽ കൊണ്ടു നിർത്തി. അങ്ങനെ ആ ഭക്തന്റെ വാക്കനുസരിച്ചിട്ട് ഭഗവാൻ സൈന്യമധ്യത്തില് തേരിനെ കൊണ്ടു നിർത്തി. ഗുഡാകം എന്നാൽ നിദ്ര. ഗുഡാകം എന്ന് പറഞ്ഞാൽ എന്താ? നിദ്ര. നിദ്രയെ ജയിക്കുന്നവൻ ഗുഡാകേശൻ. നിദ്ര അജ്ഞാനത്തെയും സൂചിപ്പിക്കുന്നു. കൃഷ്ണനുമായുള്ള സൗഹാർദ്ദം മൂലം അർജുനൻ നിദ്രയെയും അജ്ഞാനത്തെയും കീഴടക്കിയിരിക്കുന്നു, അല്ലെ? ഭഗവാന്റെ സഹചാരിയായി കഴിഞ്ഞാൽ പിന്നെ ദുർഗുണങ്ങളൊക്കെ മാറും. ഭക്തൻ ഉണർന്നിരിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും ഒരുപോലെ അയാൾക്ക് കൃഷ്ണന്റെ നാമം, രൂപം, ഗുണങ്ങൾ, ലീലകൾ എന്നിവയെ പറ്റി ചിന്തിക്കാതിരിക്കാൻ കഴിയില്ല. അപ്പോ ഭക്തൻ എപ്പോഴും ഭഗവത് സ്മരണയാണ് ഉണ്ടാവുക. അപ്രകാരം ഒരു കൃഷ്ണഭക്തന് കൃഷ്ണനെ പറ്റി ചിന്തിച്ചുകൊണ്ട് തന്നെ നിദ്രയെയും അജ്ഞാനത്തെയും ജയിക്കാം, അല്ലെ? ഭഗവാനെ ചിന്തിച്ചിട്ട് ഭഗവാന്റെ നാമം, രൂപം, ഗുണങ്ങള്, ലീലകളൊക്കെ ചിന്തിച്ച് നിദ്രയും അജ്ഞാനത്തെയും ഒക്കെ ജയിച്ചിരിക്കണു അർജുനനിപ്പോ. ഇതിന് കൃഷ്ണാവബോധം അഥവാ സമാധി എന്ന് പറയും. ഇതിനാണ് എപ്പോഴും നമ്മുടെ അവബോധം കൃഷ്ണനിൽ ഉറപ്പിക്കുക, കൃഷ്ണാവബോധം. ഭീഷ്മദ്രോണ പ്രമുഖത സർവേഷാം ച മഹീക്ഷിതാം ഉവാച പാർത്ഥ പശ്യൈതാൻ സമവേദാൻ കുരുനിധി.
ഭീഷ്മ ദ്രോണാദികളുടെയും മറ്റു രാജാക്കന്മാരുടെയും മുന്നിൽ വെച്ച് ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു: പാർത്ഥ, ഇവിടെ ഒത്തുകൂടിയ കുരുവംശജരെ നോക്കൂ. രണ്ട് സൈന്യത്തിന്റെ മധ്യത്തിൽ തേരിനെ കൊണ്ടു നിർത്തി ഭഗവാൻ പറയാണ്: പാർത്ഥ, ഇവിടെ ഒത്തുകൂടിയ കുരുവംശജരെ നീ നോക്കിക്കോളൂ. അർജുനനെ സംബന്ധിച്ചിടത്തോളം പാർത്ഥ അല്ലെങ്കിൽ കുന്തിപുത്ര എന്ന സംബോധന സാരവത്താണ്. തന്റെ പിതാവായ വസുദേവരുടെ സഹോദരിയുടെ മകനായതുകൊണ്ടാണ് താൻ അർജുനന്റെ തേരാളിപദം സ്വീകരിച്ചതെന്ന് ഒരു സുഹൃത്ത് എന്ന നിലയിൽ കൃഷ്ണൻ അർജുനനെ അറിയിക്കുന്നു. പാർത്ഥ അല്ലെങ്കിൽ കുന്തിപുത്ര എന്നൊക്കെ വിളിച്ചിട്ട് പറയണത് എന്താ? നമ്മൾ കസിൻസ് ആണ്, നീ എന്റെ അച്ഛന്റെ സഹോദരിയുടെ മകനല്ലേ എന്ന് പറയാണ്. കുരുക്കളെ നോക്കൂ എന്ന വാക്ക് തന്റെ പിതൃ സഹോദരി പുത്രനിൽ നിന്ന് അത്തരം പെരുമാറ്റം കൃഷ്ണൻ പ്രതീക്ഷിച്ചിരുന്നില്ല. അർജുനന്റെ മനോഭാവത്തെ പറ്റി സൗഹൃദപൂർവമായൊരു പ്രവചനമാണിത്. ഇപ്പോ സഹോദരി പുത്രന്റെ സ്വഭാവമൊക്കെ ഏറെക്കുറെ കൃഷ്ണന് അറിയാം. തത്ര പശ്യത്സിതാൻ പാർത്ഥ പിതൃനഥ പിതാമഹാൻ ആചാര്യാൻ മാതുലാൻ ഭ്രാതൃപുത്രാൻ പൗത്രാൻ സഖീംസ്തഥാ ശ്വശുരാൻ സുഹൃദശ്ചൈവ സേനയോരുഭയോരപി. ആ യുദ്ധരംഗത്തിൽ ഇരു സൈന്യങ്ങളുടെയും മധ്യത്തിൽ പിതൃതുല്യരെയും പിതാമഹരെയും ഗുരുജനങ്ങളെയും മാതുലരെയും സഹോദരന്മാർ, മക്കൾ, പൗത്രന്മാർ, സുഹൃത്തുക്കൾ, ഭാര്യ, പിതാക്കന്മാർ എന്നിവരെയും അർജുനൻ കണ്ടു. ഇപ്പോഴാണ് അർജുനന് ആ ഇന്റൻസിറ്റി ഓഫ് സിറ്റുവേഷൻ മനസ്സിലാവുന്നത്. ഇത്രയും നേരം യുദ്ധം ചെയ്യാൻ റെഡി ആയിട്ട് നിന്ന അർജുനനാണ് ആരെയാ കാണുന്നത്? പിതൃതുല്യരായിട്ടുള്ള പിതാമഹരെ, ഗുരുജനങ്ങളെ, മാതുലരെ, സഹോദരൻ, മക്കള്, പൗത്രര്, സുഹൃത്തുക്കള്, ഭാര്യാപിതാക്കന്മാര് ഇവരെയൊക്കെയാണ് കാണുന്നത്. കണ്ട അർജുനനിൽ എന്താണ് ഉണ്ടായത്? താൻ സമീക്ഷ്യ സ കൗന്ദേയ സർവാൻ ബന്ധൂനവസ്ഥിതാൻ കൃപയാ പരയാ വിഷ്ടോ വിഷീദന്നിതമബ്രവീത്. ഇങ്ങനെ പല വിധത്തിലും തനിക്ക് ബന്ധുക്കളായുള്ളവരെ അവിടെ കണ്ടപ്പോൾ കരുണാഭരിതനായി തീർന്ന കുന്തിപുത്രൻ പറഞ്ഞു: തന്റെ സ്വന്തം ബന്ധുക്കളോടാണ് യുദ്ധം ചെയ്യേണ്ടതെന്ന് വന്ന വേളയില് അർജുനൻ പറയാണ്. അർജുന ഉവാച ദൃഷ്ട്വേമം സ്വജനം കൃഷ്ണ യുയുത്സും സമുപസ്ഥിതം സീദന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യതി. അർജുനൻ പറഞ്ഞു, യുദ്ധത്തിന് ഒരുങ്ങി വന്നിട്ടുള്ള ഈ ബന്ധുമിത്രാദികളെ കണ്ടിട്ട് എന്റെ അവയവങ്ങൾ തളരുന്നു, മുഖം വരളുന്നു. ഈ ധൈര്യവും ഈ വില്ലാളി വീരത്വം ഒക്കെ പോയി. അർജുനന്റെ ഈ ബന്ധുക്കളോടാണ് എതിരിടേണ്ടത് എന്ന് വന്നപ്പോ പരമദിവ്യോത്തമ പുരുഷനിൽ അചഞ്ചലമായ വിശ്വാസമുള്ളവന് ദേവന്മാരുടെ ഗുണങ്ങളെല്ലാം ഉണ്ട്. എന്നാൽ ഭഗവത് ഭക്തനല്ലാത്ത ഒരാൾക്ക് വില കുറഞ്ഞ ഭൗതിക ഗുണങ്ങൾ മാത്രമേ ഉള്ളൂ. അയാൾ മാനസിക മേഖലയിലൂടെ അലഞ്ഞു തിരിയുന്നത് കൊണ്ട് എങ്ങുമെത്താതെ വെട്ടിത്തിളങ്ങുന്ന ഭൗതിക ശക്തിയാൽ ആകൃഷ്ടനായി പോകുമെന്നതിൽ സംശയമില്ല. അപ്പോ ഭഗവാന്റെ അംശമായിട്ടുള്ള അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തരായിട്ടുള്ളവർക്ക് ദൈവിക ഗുണങ്ങളാണ് ഉണ്ടാവുക. അപ്പോ ഈ ഭഗവത് ഭക്തരല്ലാത്തവർക്കോ ഈ ഭൗതിക ഗുണങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് ഈ അനുകമ്പയും സഹതാപവും അവർക്കെല്ലാം മരണം അടുത്തതോർത്തിട്ട് ഈ പ്രതികരണം ഉണ്ടായത് ദൗർബല്യം കൊണ്ടല്ല, മൃദുല ഹൃദയത്വം കൊണ്ടാണ്. അത് ശുദ്ധനായ ഭഗവത് ഭക്തനിൽ സ്വാഭാവികമാണ്. ഭഗവത് ഭക്തർക്ക് അല്ലെ കുറച്ച് നല്ല ക്വാളിറ്റീസ് ഒക്കെ ഉണ്ടാവും. മൃദുല ഹൃദയത്വം കൊണ്ടാണ്, അതല്ലാതെ ദൗർബല്യം കൊണ്ടല്ല അർജുനൻ ഈ വണ്ണം പറഞ്ഞത്. വേഭതുശ്ച ശരീരേ മേ രോമഹർഷശ്ച ജായതേ ഗാണ്ഡീവം ശ്രംസതേ ഹസ്താത്വക്ചൈവ പരിദഹ്യതേ. എന്റെ ശരീരം വിറയ്ക്കുകയും രോമാഞ്ചമുണ്ടാവുകയും ചെയ്യുന്നു. എന്റെ വില്ല് ഗാണ്ഡീവം കയ്യിൽ നിന്ന് വഴുതുന്നു, തൊലി ചുട്ടുനീറുന്നു. പറയാണ്, എനിക്ക് പറ്റണില്ല കൃഷ്ണ, എന്റെ ശരീരമൊക്കെ വിറയ്ക്കണു, എനിക്ക് എന്റെ വില്ല് കയ്യിൽ നിന്ന് താഴെ വീഴണു, തൊലിയൊക്കെ ചുട്ടുനീറുന്നു. ഉള്ളിലെ ഹൃദയത്തിന്റെ നീറ്റലാണ് അല്ലെ പുറമേക്ക് വരുന്നത്. ശരീരത്തിന് വിറയും രോമാഞ്ചവും രണ്ട് കാരണങ്ങൾ കൊണ്ടുണ്ടാവാം. ആധ്യാത്മിക ആനന്ദ അനുഭൂതി കൊണ്ടുണ്ടാവാം, ഭൗതിക സാഹചര്യങ്ങളിൽ നിന്നുളവാകുന്ന ഭയം കൊണ്ടും ഉണ്ടാവാം. അപ്പൊ ഗാണ്ഡീവം എന്നുള്ള പ്രശസ്തമായ ധനുസ് കയ്യിൽ നിന്നും ഊർന്നു വീഴുക, ഹൃദയത്തിന്റെ നീറ്റല് തൊലിപ്പുറത്ത് അനുഭവപ്പെടുക, അങ്ങനെ അദ്ദേഹത്തിനുണ്ടായ അസ്വസ്ഥകളുടെ ലക്ഷണങ്ങളാണ് ഇത്. ഇവയെല്ലാം ജീവിതത്തെക്കുറിച്ചുള്ള ഭൗതിക ചിന്താഗതികൾ മൂലമാണ് അല്ലെ. ഭൗതികമായിട്ടുള്ള വീക്ഷണം എന്താണ്? എന്റെ പിതാമഹൻ, എന്റെ ഗുരുജനങ്ങള്, എന്റെ ബന്ധുക്കളെ കൊല്ലണം എന്നുള്ള. ശക്നോമ്യവസ്ഥാതും ഭ്രമജീവചമേമന നിമിത്താനി ച പശ്യാമി വിപരീതാനി കേശവ. എനിക്കിപ്പോൾ ഉറച്ചു നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല. ഞാൻ എന്നെ തന്നെ മറന്നു പോകുന്നു, മനസ്സ് ചുറ്റിക്കറങ്ങുന്നു. അല്ലയോ കൃഷ്ണ, കേശവ, ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് എമ്പാടും ഞാൻ കാണുന്നത്.
ഇപ്പോ മോശം നിമിത്തമാണ് കാണുന്നത്, എനിക്ക് ഉറച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല, എന്നെ തന്നെ മറന്നു പോകണു, മനസ്സാകെ ചഞ്ചലമാവണു. അങ്ങനെ കേശവ, കേശി എന്നുള്ള അസുരനെ വധിച്ചപ്പോഴാണ് കേശവൻ എന്ന് പേര്. എമ്പാടും ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് കൃഷ്ണ ഞാൻ കാണുന്നത് എന്ന്, ഉറച്ചു നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല എന്ന് വികാര വിക്ഷോഭത്താലെ പറയാണ്. ആത്മവിസ്മൃതി ഉണ്ടാവുക മനോദൗർബല്യം കൊണ്ട്. കൃഷ്ണന്റെ ഇച്ഛാനുസാരം അർജുനൻ തന്റെ യഥാർത്ഥത്തിൽ ഉണ്ടാകേണ്ടതായ സ്വാർത്ഥ താല്പര്യത്തിലുള്ള അജ്ഞത പ്രകടിപ്പിക്കുകയാണ്. യഥാർത്ഥമായ സ്വാർത്ഥ താല്പര്യം വിഷ്ണുവിൽ അഥവാ കൃഷ്ണനിലാണ് നിലകൊള്ളുന്നത്. ബദ്ധനായ ജീവാത്മാവ് ഇത് മറക്കുകയും തന്മൂലം ഭൗതിക ക്ലേശങ്ങൾ അനുഭവിക്കുകയും ചെയ്യുന്നു. യഥാർത്ഥ താല്പര്യം ആരോടാ ഉണ്ടാവണ്ടേ? നമുക്ക് ഭഗവാനോടാണ് അല്ലെ? അപ്പൊ നമ്മളും ഭഗവാനുമായുള്ള ബന്ധം മറക്കുമ്പോഴാണ് സ്വാർത്ഥ താല്പര്യം ഉണ്ടാവണത്. അങ്ങനെ വരുമ്പോഴാണ് ജീവാത്മാവിന് ഭൗതിക ക്ലേശങ്ങള് അനുഭവിക്കേണ്ടതായി വരുന്നത്. ശ്രേയോനുപശ്യാമി ഹത്വാ സ്വജനമാഹവേ ന കാക്ഷേ വിജയം കൃഷ്ണന രാജ്യം സുഖാനി ച. ബന്ധുക്കളെ യുദ്ധത്തിൽ കൊല്ലുന്നത് കൊണ്ട് എങ്ങനെ എന്തു ഗുണമുണ്ടാവും എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കൃഷ്ണ. എനിക്ക് വിജയം ആവശ്യമില്ല, രാജ്യമാവട്ടെ സുഖമാവട്ടെ എനിക്ക് വേണ്ട. പറയാണ് അർജുനൻ, ഈ ബന്ധുക്കളെയൊക്കെ ഞാൻ യുദ്ധത്തിൽ അമ്പെയ്ത് കൊല്ലണ്ടേ? അങ്ങനെ കൊല്ലുന്നത് കൊണ്ട് എനിക്ക് എന്താണ് ഈ ഗുണം ഉണ്ടാവുക? എനിക്ക് അങ്ങനെ ഉള്ള ഒരു വിജയവും എനിക്ക് വേണ്ട, രാജ്യവും സുഖവും ഒന്നും എനിക്ക് വേണ്ട കൃഷ്ണ എന്ന്. എത്രയും പ്രഭാവപൂർണവും ജ്വലിച്ചുകൊണ്ടിരിക്കുന്നതുമായ സൗരമണ്ഡലത്തിൽ പ്രവേശിക്കാൻ രണ്ടു കൂട്ടർക്കേ അർഹതയുള്ളൂ. ആർക്കൊക്കെയാ സൗരയൂഥ മണ്ഡലത്തിൽ പ്രവേശിക്കാൻ അർഹത? കൃഷ്ണന്റെ നിർദ്ദേശമനുസരിച്ച് യുദ്ധക്കളത്തിൽ വീണ് മരിക്കുന്നവൻ. യുദ്ധത്തില് മരിച്ചാല് വീരസ്വർഗം കിട്ടും. ലൗകിക ജീവിതം ത്യജിച്ച് ആധ്യാത്മിക സംസ്കാരത്തിന് സ്വയം സമർപ്പിച്ചവൻ, അതായത് യോഗികളൊക്കെ അല്ലെ, അവര് ഈ ഭൗതിക ജീവിതത്തിന് പോയി സന്യാസ ജീവിതം, അങ്ങനെ ഭഗവാന് സ്വയം സമർപ്പിച്ചവരെ ബ്രഹ്മജ്യോതിസിലെത്തും. വിശപ്പ് തോന്നാത്ത ഒരാൾ ഭക്ഷണം പാകം ചെയ്യാൻ ഇഷ്ടപ്പെടാത്തതുപോലെ നിരാശ കൊണ്ട് കാട്ടിൽ പോയി ഏകാന്ത ജീവിതം നയിക്കാനാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. അപ്പോ രാജ്യം വേണ്ട, സുഖം വേണ്ട, ഒന്നും വേണ്ട അല്ലെ? ഭക്ഷണം കഴിക്കാൻ ഇഷ്ടമില്ലെങ്കിൽ പിന്നെ എന്തിനാ പാചകം ചെയ്യണത്? അതുപോലെ ഞാൻ യുദ്ധം ചെയ്യണില്ല. 32 മുതൽ 35 വരെ ശ്ലോകങ്ങളില് പറയുന്നത്. ഇനിയും ഓരോ ജസ്റ്റിഫിക്കേഷൻ കൊണ്ടുവരികയാണ് അർജുനൻ. കിം നോ രാജ്യേന ഗോവിന്ദ കിം ഭോഗേ ജീവിതേന വാ യേഷാമർത്ഥേ കാക്ഷിതം നോ രാജ്യം ഭോഗാ സുഖാനി ച തൈമേവ സ്ഥിതാ യുദ്ധേ പ്രാണാം ത്യക്ത്വാ ധനാനി ച ആചാര്യ പിതര പുത്രാസ്തഥൈവ ച പിതാമഹാ മാതുലാ ശുശുരാ പൗത്രാ സ്യാലാ സംബന്ധിനസ്തഥാ ഏതാൻ ഹന്തുമിച്ഛാമി ഘ്നതോപി മധുസൂദന അഭിത്രൈലോക്യരാജ്യസ്യ ഹേതോ കിം നു മഹീകൃതേ നിഹത്യഥാർത്ഥരാഷ്ട്രാന്ന കാ പ്രീതി സ്യാജനാർദ്ദന. ഹേ ഗോവിന്ദ, രാജ്യം കൊണ്ടും ഭോഗങ്ങൾ കൊണ്ടും ജീവിതം കൊണ്ടു തന്നെയും ഞങ്ങൾക്ക് എന്തു പ്രയോജനം? ആർക്കു വേണ്ടി ഞങ്ങൾ ഇതെല്ലാം ആഗ്രഹിക്കുന്നുവോ അവരെല്ലാം സ്വത്തും പ്രാണൻ കൂടിയും ഉപേക്ഷിക്കാൻ തയ്യാറായി ധാരണാങ്കണത്തിൽ നിൽക്കുന്നു. അപ്പൊ പറയാ, ഇങ്ങനെ ചെയ്തിട്ട് രാജ്യവും ഭോഗങ്ങളൊക്കെ അനുഭവിച്ചിട്ട് ഞങ്ങൾക്ക് എന്തിനാണ് ഇതൊക്കെ? ഞങ്ങള് ആർക്ക് വേണ്ടിയാണ് ഇതൊക്കെ ആഗ്രഹിക്കണത്? അവരൊക്കെ എന്താ പ്രാണൻ ത്യജിക്കാൻ തയ്യാറായിട്ട് യുദ്ധഭൂമിയിൽ വന്ന് നിൽക്കണു. ഇപ്പൊ ഗുരുജനങ്ങള്, പിതാമഹന്മാര്, മക്കള്, അമ്മാവന്മാര്, ശുശിരന്മാര്, സ്യാലന്മാര്, അങ്ങനെ ഏത് വിധേനയും നോക്കുമ്പോ എന്റെ ബന്ധുക്കളാണ് എല്ലാവരെയും ഞാൻ മുന്നിൽ കാണുന്നത്. ഞാൻ എന്തിനാ ഇവരെ കൊല്ലണത്? അവരെ വധിച്ചിട്ട് എനിക്ക് ഈ 3 ലോകവും ലഭിക്കും എന്ന് വന്നാലും ഞാൻ അവരോട് യുദ്ധം ചെയ്യാനില്ല. പിന്നെ എങ്ങനെയാണ് ഈ രാജ്യത്തിനു വേണ്ടി ഞാൻ ഇവരെയൊക്കെ കൊല്ലുക? അതുകൊണ്ട് ജനാർദ്ദന, ധാർത്തരാഷ്ട്രന്മാരെ ഹിംസിച്ചിട്ട് ഞങ്ങൾക്ക് എന്ത് സുഖം കിട്ടാനാണ്? അപ്പൊ ഇവരെയൊക്കെ കൊന്ന് രാജ്യം നേടിയിട്ട് എന്ത് സുഖാണ് ഉണ്ടാവുക എന്ന്. ഗോവിന്ദൻ എന്ന് വെച്ചാൽ ഗോക്കൾക്കും ഇന്ദ്രിയങ്ങൾക്കും ആനന്ദം പ്രദാനം ചെയ്യുന്നവൻ എന്നാണ്. നമ്മുടെ ഇന്ദ്രിയ സംതൃപ്തിയല്ല, ഗോവിന്ദന്റെ ഇന്ദ്രിയ സന്ദർപ്പണത്തിന് ശ്രമിക്കുന്നതായാൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾ സ്വാഭാവികമായി തൃപ്തി അടഞ്ഞുകൊള്ളും. ഇപ്പൊ ഭഗവാന്റെ പ്രസന്നതയ്ക്കായിട്ട് നമ്മൾ പ്രവർത്തിക്കാം. അപ്പോ നമ്മൾക്ക് പ്രസന്നതയുള്ള കാര്യങ്ങള് വന്നു ചേരും. പാപമേവാശ്രയേതസ്മാൻ ഹത്വേതാനാഥദായിന തസ്മാനാർഹാ വയം ഹന്തും ധാർത്തരാഷ്ട്രാൻ സബാന്ധവാൻ. അക്രമികളായ ഇവരെ കൊന്നാൽ ഞങ്ങൾക്ക് പാപമായിരിക്കും നേട്ടം. ധൃതരാഷ്ട്രപുത്രന്മാരെയും സുഹൃത്തുക്കളെയും ഹിംസിക്കുക എന്നത് നമ്മൾക്ക് ഉചിതമല്ല. അല്ലയോ മാധവ,
സ്വന്തം ബന്ധുക്കളെ കൊന്നിട്ട് എന്ത് നേടാനാണ്? ഞങ്ങൾക്ക് എങ്ങനെ സുഖിക്കാൻ കഴിയും? ആതതായികള് എന്നാ പറയണേ, അക്രമികള്. അവര് ഇവരെ കൊന്നാല് പാപം, അക്രമികളാണ് അവര്, ആതതായികളാണ് അവര്, വധാർഹരാണ്. പക്ഷെ അവരെയും കൊന്നാലും പാപം തന്നെയല്ലേ നേട്ടം ഉണ്ടാവുക? ധൃതരാഷ്ട്രപുത്രന്മാരെയും സുഹൃത്തുക്കളെയും ഹിംസിക്കുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് ഉചിതമായ കാര്യമല്ലല്ലോ കൃഷ്ണ. സ്വന്തം ബന്ധുക്കളെ കൊന്നിട്ട് എന്താ നേടാനുള്ളത്? ഞങ്ങൾക്ക് അതിനുശേഷം എങ്ങനെ സുഖിക്കാൻ സാധിക്കും കൃഷ്ണ എന്ന് അർജുനൻ വീണ്ടും ചോദിക്കുകയാണ്. അപ്പൊ വൈദിക പ്രമാണങ്ങൾ അനുസരിച്ചിട്ട് അക്രമികൾ 6 കൂട്ടരാണ് എന്നാ പറയാ. ആതതായികൾ എന്നിവിടെ പറഞ്ഞു. വിഷം കൊടുക്കുന്നവൻ, വീട് തീ വെക്കുന്നവൻ, മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നവൻ, സ്വത്ത് കൊള്ളയടിക്കുന്നവൻ, ഭൂമി കയ്യേറുന്നവൻ, അന്യന്റെ ഭാര്യയെ അപഹരിക്കുന്നവൻ. ഇത്തരം 6 പ്രവൃത്തി ചെയ്തോരും വധാർഹരാണ്. അവരെ വധിക്കാൻ പാപമുണ്ടാവില്ല എന്നാണ് വൈദിക മതം പറയുന്നത്. അപ്പോ ഈ 6 കാര്യങ്ങളും കൗരവന്മാര് പാണ്ഡവരോട് ചെയ്തിട്ടുണ്ട് താനും. അപ്പൊ പിന്നെ അവരെ വധിക്കണോണ്ട് തെറ്റില്ല എന്ന് ഭഗവാൻ പറയാണ്. അത്തരം അക്രമികളെ ഉടനെ വധിക്കണം, അതുകൊണ്ട് പാപമില്ല. യദ്യപ്യേതേന പശ്യന്തി ലോഭോപഹത ചേതസ കുലക്ഷയകൃതം ദോഷം മിത്രദ്രോഹേ ച പാതകം കഥം ന ജ്ഞേയമസ്മാഭി പാപാദസ്മാൻ നിവർത്തിതും കുലക്ഷയകൃതം ദോഷം പ്രപശ്യദ്ഭിർജനാർദ്ദന. ജനാർദ്ദന, ലോഭാവേശം കൊണ്ട് ഇവർ ബന്ധുഹിംസയിലും സുഹൃത്തുക്കളോട് പൊരുതുന്നതിലും ദോഷം കാണുന്നില്ലെങ്കിലും, അല്ലെ, ഇവർക്ക് കൗരവന്മാർക്ക് അറിയില്ല, അവർക്ക് അത്യാഗ്രഹമാണ്, ലോഭമാണ് അവർക്ക്. ആ ആവേശം കൊണ്ട് അവര് ഈ ബന്ധുക്കളെ കൊല്ലുക, സുഹൃത്തുക്കളോട് പൊരുതുക, ഇതിലൊന്നും അവരൊരു ദോഷവും കണ്ടെത്തുന്നില്ല. കുലക്ഷയത്തിൽ നിന്നുണ്ടാവുന്ന ആപത്തുകളെ കുറിച്ച് അറിവുള്ള നമ്മൾ ഈ പാപകർമ്മങ്ങളിൽ എന്തിനു വ്യാപൃതരാവണം? അവർക്ക് വിവേകമില്ല, അതുകൊണ്ട് അവര് അങ്ങനെ ചിന്തിക്കണു. പക്ഷേ ഈ കുലക്ഷയം ഉണ്ടായാല് ഉണ്ടാവാൻ പോകുന്ന ആപത്തുകളെ കുറിച്ച് നല്ലതുപോലെ അറിയാവുന്ന നമ്മള് എന്തിനാണ് ഈ പാപകർമ്മങ്ങള് ചെയ്തു കൂട്ടുന്നത്? വെല്ലുവിളിയുടെ ദുഷ്ഫലങ്ങളെ പറ്റി മറ്റു കക്ഷികൾ പൂർണ്ണമായി ഗ്രഹിച്ചിരിക്കുകയില്ല എന്ന് അദ്ദേഹം വിചാരിക്കുന്നു. അർജുനൻ ആ ദുഷ്ഫലങ്ങളെ മുഴുവൻ കാണുന്നുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഈ വെല്ലുവിളി സ്വീകരിക്കാൻ കഴിഞ്ഞില്ല. അപ്പൊ അർജുനന്, അല്ലെ, വരുന്ന കോൺസിക്വൻസസിനെ കുറിച്ച് ചിന്ത ഉണ്ട്. എന്നാ കൗരവർക്ക് അതില്ല. അതുകൊണ്ടാണ് അർജുനൻ ഈ വെല്ലുവിളിയൊന്നും സ്വീകരിക്കാത്തത്. ഇങ്ങനെ ഇരുവശവും ചിന്തിച്ചു നോക്കി അർജുനൻ യുദ്ധം ചെയ്യേണ്ട എന്ന് തീരുമാനിച്ചു. കുലക്ഷയെ പ്രണശ്യന്തി കുലധർമ്മ സനാതന ധർമ്മേ നഷ്ടേ കുലം കൃഷ്ണമധർമ്മോഭിഭവത്യുത. വംശം നശിക്കുന്നതോടുകൂടി ഏറെക്കാലമായി പുലർത്തിപ്പോന്ന കുലധർമ്മങ്ങൾ നശിക്കുന്നു. അങ്ങനെ ധർമ്മം നശിക്കുമ്പോൾ വംശത്തിൽ ശേഷിക്കുന്നവർ അധാർമിക കൃത്യങ്ങളിൽ ഏർപ്പെടുന്നു. അങ്ങനെ ഈ വംശം തന്നെ നശിച്ചു പോകില്ലേ? ഇത്രയും ജനങ്ങള് മരിച്ചു കഴിഞ്ഞാല് അങ്ങനെ ഇത്രയും നാള് പുലർത്തിപ്പോന്ന കുലധർമ്മങ്ങൾ നശിക്കില്ലേ കൃഷ്ണ? അങ്ങനെ ധർമ്മം നശിച്ചാൽ പിന്നെ വംശത്തിൽ ശേഷിക്കുന്നവരൊക്കെയോ അധാർമിക കൃത്യങ്ങളിൽ മുഴുകും. അങ്ങനെ ആകെ നാശം സംഭവിക്കും സമൂഹത്തിന്. ജനനം മുതൽ മരണം വരെ തുടരുന്ന ശുദ്ധീകരണ പ്രക്രിയകൾ തലമുതിർന്നവരുടെ ചുമതലയിൽ നടത്തുന്നു. അപ്പൊ അവരെല്ലാം മൃതി അടഞ്ഞാല് ശുദ്ധീകരണത്തിനു വേണ്ടിയുള്ള കുടുംബാചാരങ്ങൾ നിലച്ചു പോവില്ലേ? അല്ലെ, തലമുതിർന്നവരുടെ മരണം അതൊന്നും സംഭവിക്കരുത് എന്ന് അർജുനൻ പറയാണ്. കാരണം അവര് മൃതി അടഞ്ഞാല് ഈ ശുദ്ധീകരണത്തിന് വേണ്ട കുടുംബാചാരങ്ങളൊക്കെ നിലച്ചു പോകും. ഇപ്പൊ ജനനം മുതൽ മരണം വരെ തുടരുന്ന ശുദ്ധീകരണ പ്രക്രിയകളുണ്ട്. അത് തലമുതിർന്നവരുടെ ചുമതലയിൽ, അവരുടെ നേതൃത്വത്തിലാണ് നടത്തേണ്ടത്. അങ്ങനെയുള്ള സമയത്ത് അവരൊക്കെ മൃതി അടഞ്ഞു പോയാലോ ഈ ശുദ്ധീകരണത്തിന് വേണ്ട കുടുംബാചാരങ്ങൾ തന്നെ നിലച്ചു പോകും, അല്ലേ? അപ്പോ അതുകൊണ്ട് അവര് ഒന്നും വധിക്കാൻ പാടില്ല എന്ന് അർജുനൻ ഇവിടെ സ്ഥിരീകരിക്കുകയാണ്. ശേഷിച്ച ഇളം തലമുറക്കാർ അധാർമിക സ്വഭാവം കൈക്കൊള്ളുകയും അങ്ങനെ ആത്മീയ മുക്തിക്കുള്ള അവസരം നഷ്ടപ്പെടുത്തുകയും ചെയ്യും. അപ്പൊ ഇവിടെ ജനനം മുതൽ മരണം വരെയുള്ള ശുചീകരണ പ്രക്രിയ എന്ന് പറയുന്നത് ഷോഡശ സംസ്കാരം എന്ന മനുസ്മൃതിയിൽ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോ അങ്ങനെ അവര് ആത്മീയ മുക്തി ഒന്നും കിട്ടാതെ പോകും, അല്ലെ? കാരണവന്മാരാണ് അതിനുള്ള മാർഗനിർദ്ദേശമൊക്കെ കൊടുക്കുക പിൻതലമുറയ്ക്ക്, അല്ലെ? അവരെ ഈശ്വരോന്മുഖമാക്കാൻ ഉള്ള മാർഗങ്ങളൊക്കെ, അതൊക്കെ നിലച്ചു പോകും. അതുകൊണ്ട് വംശപിതാക്കൾ ഒരിക്കലും വധാർഹരല്ല. ആ വംശത്തിന്റെ പിതാക്കന്മാരായിട്ടുള്ളവരെ ഒരിക്കലും വധിക്കരുത് കൃഷ്ണ എന്ന്. അവര് വധിക്കപ്പെട്ടാൽ എന്തുണ്ടാവും? ഈ ജനനം മുതൽ മരണം വരെ തുടരുന്ന ശുദ്ധീകരണ പ്രക്രിയകളൊന്നും നടക്കില്ല.
അങ്ങനെ കുടുംബാചാരങ്ങളൊക്കെ നിലയ്ക്കും, അധാർമിക സ്വഭാവമുള്ള ഇളം തലമുറക്കാര് വളരും, അല്ലെ? ആത്മീയ മുക്തി പോലും സാധ്യമാവാതെ വരും. അതുകൊണ്ട് വംശപിതാക്കൾ ഒരിക്കലും വധാർഹരല്ല. അധർമാഭിഭവാത് കൃഷ്ണ പ്രദുഷ്യന്തി കുലസ്ത്രീയ സ്ത്രീഷു ദുഷ്ടാസു വാർഷ്ണേയ ജായതേ വർണ്ണസങ്കര. അല്ലയോ കൃഷ്ണ, കുലത്തിൽ അധർമ്മം മുന്നിട്ടു നിന്നാൽ സ്ത്രീകൾ ദുഷിച്ചു പോകും. അല്ലയോ വൃഷ്ണികുലത്തിൽ പിറന്നവനെ, സ്ത്രീത്വം ദുഷിച്ചാൽ ആർക്കും വേണ്ടാത്ത കുട്ടികൾ ജനിക്കും. പറയാണ് കൃഷ്ണ, ഈ അധർമ്മം മുന്നിട്ട് നിൽക്കുകയാണെങ്കിൽ സ്ത്രീകളൊക്കെ അധർമ്മികളായില്ലേ, ആവൂലേ? അങ്ങനെ വൃഷ്ണികുലത്തില് പിറന്നതല്ലേ, അങ്ങ് ഇത്രയും വലിയ കുലത്തിൽ പിറന്ന ആളല്ലേ, അങ്ങേക്ക് അറിയില്ലേ കുലമഹിമയൊക്കെ? അപ്പൊ ഈ സ്ത്രീത്വം ദുഷിച്ചാല് ആർക്കും വേണ്ടാത്ത കുട്ടികൾ ജനിക്കില്ലേ? വർണ്ണാശ്രമ ധർമ്മത്തിന്റെ വ്യവസ്ഥകൾ സ്ത്രീകളുടെ ചാരിത്രത്തെയും വിശ്വാസ്യതയെയും ആശ്രയിച്ച് നിലനിൽക്കുന്നു. ഇപ്പൊ വർണ്ണാശ്രമ വ്യവസ്ഥകളൊക്കെ ഒരു സ്ത്രീയുടെ കയ്യിലല്ലേ? ഒരു സ്ത്രീയാണ് കുടുംബത്തിന്റെ വിളക്ക്, അല്ലെ? ആ സ്ത്രീ ചാരിത്രവതിയായിരിക്കണം, വിശ്വാസ്യതയുള്ളവളായിരിക്കണം. അതാണ് കുടുംബത്തിന്റെ കെട്ടുറപ്പ്. സ്ത്രീകൾ സ്വതന്ത്രകളായി പുരുഷന്മാരുമായി ഇടപെടുകയും പ്രവർത്തിക്കുകയും ചെയ്ത് അനാവശ്യമായ ജനപ്പെരുപ്പം ഉണ്ടാക്കിയേക്കും. സ്ത്രീകള് അനാവശ്യമായിട്ട് ധാർമ്മികമല്ലാത്ത രീതിയിൽ ഇടപെട്ട്, അല്ലെ, അത് മോശമാണ്. ഉത്തരവാദിത്തമില്ലാത്ത പുരുഷന്മാരും സമൂഹത്തിൽ വ്യഭിചാര ആസക്തി വളർത്തി ജനപ്പെരുപ്പത്തിന് വഴിവെക്കും. മനുഷ്യവർഗത്തെ യുദ്ധവും പകർച്ചവ്യാധിയും അടിക്കടി ക്ഷയിപ്പിക്കാൻ തുടങ്ങും. അങ്ങനെ ഈ വേണ്ടാത്ത കുട്ടികളെ, വർണ്ണസങ്കരത്തിലുള്ള കുഞ്ഞുങ്ങളൊക്കെ ജനിക്കും. അങ്ങനെ മനുഷ്യവർഗത്തിനെ തീരെ അധപ്പതനത്തിലേക്ക് തള്ളിവിടും. അപ്പൊ ഇവിടെ മനുസ്മൃതിയിൽ നിന്നുള്ള ഷോഡശ സംസ്കാരം, 16 സംസ്കാരങ്ങളാണ്, ശുദ്ധീകരണ പ്രക്രിയകള്. ആകെ 40 സംസ്കാരങ്ങൾ പ്രധാനമായിട്ടുണ്ട്. അതിലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട 16 അത് ഗർഭാധാനം മുതല് അന്ത്യേഷ്ടി വരെ ആണ്. ഗർഭാധാനമുണ്ട്, പുംസവനം, ഗർഭത്തിന്റെ 3-ാം മാസം നടത്തുന്ന ആചാരാണ്. സീമന്തം, കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പ് അമ്മയുടെ സംരക്ഷണത്തിന് വേണ്ടി നടത്തുന്ന ഒരു ആചാരാണ്. ജാതകർമ്മമുണ്ട്, കുട്ടിക്ക് ജനിച്ച. നാമകരണമുണ്ട്, നിഷ്ക്രമണം, കുട്ടിയെ ആദ്യമായിട്ട് പുറത്തു കൊണ്ടുപോകുന്നത്. അന്നപ്രാശനം നമുക്കറിയാം. ചൂടാകരണം, ആദ്യമായിട്ട് മുടി മുറിക്കുന്നത്. കർണവേദം, ചെവി തുളയ്ക്കുന്നത്. പിന്നെ വിദ്യാരംഭമുണ്ട്, ഉപനയനുണ്ട്, പൂണൂല് ധരിക്കല്. പിന്നെ പ്രൈശർത്തുണ്ട്, ഓരോ വർഷം പഠനത്തിന് മുമ്പും ശേഷവും. പിന്നെ ആൺകുട്ടികൾക്ക് കേശന്തം, ഷേവ് ചെയ്യാം. പെൺകുട്ടികൾക്ക് ആദ്യത്തെ ആർത്തവ ചക്രം, ഋതുശുദ്ധി. സമാവർത്തനം, വിദ്യാർത്ഥി ജീവിതത്തിന്റെ അവസാനം. പിന്നെ വിവാഹം, പിന്നെ കുറെ നാൾ ജീവിച്ചു, പിന്നെ അന്ത്യേഷ്ടി, മരിച്ചു കഴിഞ്ഞിട്ടുള്ള കർമ്മം. അങ്ങനെ 16 കർമ്മങ്ങള് നമുക്ക് ചെയ്യാനുണ്ട്. അതൊക്കെ ശുദ്ധീകരണ പ്രക്രിയകളാണ്. അങ്ങനെയാണ് ആത്മസാക്ഷാത്കാരത്തിലേക്ക് ചെല്ലുന്നത്. സങ്കരോ നരകായൈവ കുലഘ്നാനാം കുലസ്യജ പതന്തി പിതരോ ഹ്യേഷാം ലുപ്തപിണ്ഡോദക ക്രിയ. ആവശ്യമില്ലാത്ത ജനവർദ്ധനയുണ്ടായാൽ കുടുംബങ്ങൾക്കും കുലപാരമ്പര്യങ്ങൾ കളഞ്ഞു കുളിച്ചവർക്കും ജീവിതം നരകതുല്യമാവുന്നു. അങ്ങനെ അനാവശ്യമായിട്ടുള്ള പ്രജകൾ ഉണ്ടാവുമ്പോഴ് കുടുംബത്തിലൊക്കെ, അല്ലെ, പാരമ്പര്യമൊന്നും ഇല്ലാതെ ജീവിതം നരകതുല്യമാവും. അധപ്പതിച്ച കുടുംബങ്ങളിലെ പിതൃക്കൾ കാലം തോറും പിണ്ടമോദക ക്രിയോ കിട്ടാകയാൽ അധപ്പതിക്കും. അങ്ങനെ ശരിക്കുള്ള എന്താ പിതൃക്കൾക്ക് പിണ്ടം ബലി ഉദകക്രിയ ചെയ്യാനൊന്നും ആളില്ലാതെ വന്ന് ആകെ കുലം തന്നെ അധപ്പതിച്ചു പോകും. കർത്തവ്യങ്ങളെല്ലാം ത്യജിച്ച് മുക്തിദാതാവായ മുകുന്ദന്റെ ചരണകമലങ്ങളിൽ അഭയം തേടിയവർക്ക്, സർവാത്മനായി ഭക്തിമാർഗം സ്വീകരിച്ചവർക്ക്, ദേവന്മാരോടാകട്ടെ, ഋഷികൾ, ജീവജാലങ്ങൾ, കുടുംബാംഗങ്ങൾ, പിതൃക്കൾ, മനുഷ്യർ എന്നിവരോടാകട്ടെ യാതൊരു കടപ്പാടുമില്ല. എല്ലാ ബാധ്യതകളും പരമദിവ്യോത്തമ പുരുഷനോടുള്ള ഭക്തിയുത സേവനത്താൽ സ്വയമേവ നിറവേറ്റപ്പെടുമെന്ന് ഭാഗവതത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഈ ഷോഡശ സംസ്കാരങ്ങള് ഇതൊക്കെ എപ്പോഴും വരെ വേണ്ടു? നമ്മള് ഈ കർമ്മികളായിട്ട് ഈ ഭൂമിയിൽ ജീവിക്കുന്ന സമയം, ഭൗതികതയിലുള്ളപ്പോ മാത്രം. നമ്മള് ഭഗവാനിൽ ശരണം പ്രാപിച്ചു കഴിഞ്ഞു വിചാരിച്ചാല് അങ്ങനെയുള്ളവർക്ക് ഈ വക ആചാരങ്ങളൊന്നും പിന്നെ ബാധിക്കണില്ല. ദോഷൈരൈതേ കുലഘ്നാനാം വർണ്ണസങ്കരകാരകൈ ഉത്സാദ്യന്തേ ജാതിധർമ്മ കുലധർമാശ്ച ശാശ്വത. കുടുംബ പാരമ്പര്യം നശിപ്പിക്കുന്നവരുടെ ദുഷ്കർമ്മങ്ങളാൽ ആർക്കും വേണ്ടാത്ത ശിശുക്കൾ ഉണ്ടാകുന്നു. തന്മൂലം എല്ലാ തരത്തിലുമുള്ള സാമൂഹ്യ പുരോഗമന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും പാടെ നശിച്ചു പോകുന്നു.
അങ്ങനെ ആ പാരമ്പര്യമൊക്കെ നശിച്ചു കഴിഞ്ഞ് പിന്നെ ദുഷ്കർമ്മങ്ങളൊക്കെ ആൾക്കാർ ചെയ്യാൻ തുടങ്ങും. പിന്നെ വേണ്ടാത്ത ശിശുക്കൾ ഉണ്ടാവും. അങ്ങനെ ആ സാമൂഹ്യമായിട്ട് തന്നെ അധപ്പതനം സംഭവിച്ചു, പാടെ നശിച്ചു പോകും. അതാണ് കുരുക്ഷേത്ര ഇത്. സമൂഹത്തിന്റെ നാശം എങ്ങനെയാ? തലമുതിർന്നവരെ ഹനിക്കുമ്പോ, അല്ലെ, കുലവംശനാശം സംഭവിക്കുമ്പോ കുലധർമ്മങ്ങൾ നശിക്കും, വൈദിക ആചാരങ്ങൾ അവസാനിക്കും, കുലത്തില് അധർമ്മം മുന്നിട്ട് നിൽക്കും, സ്ത്രീകൾ ദുഷിച്ചു പോകും ചാരിത്രമില്ലാതെ, വേണ്ടാത്ത കുട്ടികൾ ജനിക്കുന്നു, വർണ്ണസങ്കരം ഉണ്ടാവും. ഇപ്പോഴത്തെ സമൂഹം എല്ലാ തരത്തിലുള്ള സാമൂഹ്യ പുരോഗമന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും പാടെ നശിച്ചു പോകുന്നു. സമുദായത്തില് കുഴപ്പങ്ങൾക്കിടയാക്കും. ഫാനിടൂ. അങ്ങനെ ഇടയാക്കും എന്ന് പറയാണ്. അപ്പോ ഉത്സന്ന കുലധർമാണാം മനുഷ്യാണാം ജനാർദ്ദന നരകേ നിയതം വാസോ ഭവതീത്യനുശുശ്രുമ. അല്ലയോ ജനാർദ്ദന, കുലധർമ്മങ്ങൾ നശിപ്പിക്കുന്നവർക്ക് എന്നും നരകത്തിൽ ജീവിക്കേണ്ടി വരുമെന്ന് ഗുരു പരമ്പര വഴി അറിഞ്ഞിട്ടുണ്ട്. പറയാണ്, ഭഗവാനോട് പറയാണ്, ഈ കുലധർമ്മങ്ങൾ നശിപ്പിച്ചു വിചാരിക്ക, അങ്ങനെയുള്ളവർക്ക് നരകവാസാണ് ഉണ്ടാവുക. അതുകൊണ്ട് ഞാൻ അതിന് തയ്യാറല്ല എന്ന് പറയാണ്. സ്വാനുഭവത്തെ മുൻനിർത്തിക്കൊണ്ടല്ല, ആധികാരിക വചനങ്ങളെ പ്രമാണമാക്കിയാണ് അർജുനൻ വാദിക്കുന്നത്. അതാണ് ശരിയായ ജ്ഞാനം നേടാനുള്ള മാർഗം. എനിക്ക് എന്റെ ആചാര്യന്മാരൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്, ഇങ്ങനെയുള്ളവർക്ക് നരകമാണ് ഉണ്ടാവുക. അഹോ ബദ മഹത്പാപം കർത്തും വ്യവസിതാവയം യത് രാജ്യസുഖലോഭേന ഹന്തും സ്വജനമുദ്യത. കഷ്ടം, എന്തൊരു മഹാപാപത്തിനാണ് നാം ഒരുങ്ങി പുറപ്പെട്ടത്. രാജ്യം നേടി സുഖിക്കാൻ വേണ്ടി സ്വജനങ്ങളെ കൊല്ലുകയോ? ചോദിക്കുകയാണ് പിന്നെ, കഷ്ടം തന്നെ, ഞാനിപ്പോ എന്തിനാ ഈ യുദ്ധം ചെയ്യാനെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് പുറപ്പെട്ടത്? രാജ്യം നേടി സുഖിക്കണം, അതിനു വേണ്ടിയിട്ട് സ്വന്തം ജനങ്ങളെ കൊല്ലുകയാണോ ചെയ്യേണ്ടത് എന്ന് പറയാണ്. യതിമാമ പ്രതീകാരമശസ്ത്രം ശസ്ത്രപാണയ ധാർത്തരാഷ്ട്രാരണേ ഹന്യുസ്തന്മേ ക്ഷേമതരം ഭവേത്. ധാർത്തരാഷ്ട്രന്മാരോട് പൊരുതുന്നതിൽ ഭേദം നിരായുധനായി പ്രതിരോധത്തിനൊരുങ്ങാതെ നിൽക്കുന്ന എന്നെ അവർ കൊല്ലട്ടെ എന്ന് വെക്കുകയാണ്. പറഞ്ഞു, ഇനിയിപ്പോ ഈ ഞാൻ കഷ്ടാണ് ഞാൻ ചെയ്തത്, യുദ്ധത്തിന് ഞാൻ വരരുതായിരുന്നു. ഇനിയിപ്പോ ഇവരോട് യുദ്ധം ചെയ്യുന്നതിനേക്കാളും ഭേദം ഞാൻ ആയുധമൊക്കെ കളഞ്ഞിട്ട് ഞാൻ പ്രതിരോധത്തിനൊന്നും നിൽക്കണില്ല, അവരെന്നെ വധിച്ചോട്ടെ, അതാണ് എനിക്ക് ഏറ്റവും നല്ലത് എന്ന് അർജുനൻ പറയാണ്. ഭഗവാന്റെ ഉത്തമ ഭക്തൻ എന്ന നിലയിൽ സ്വാഭാവികമായ മൃദുല ഹൃദയത്വത്തിന്റെ ലക്ഷണങ്ങളാണിതെല്ലാം. അപ്പോ അങ്ങനെയാണ് ഈ അനുകമ്പയൊക്കെ ഉണ്ടാവുന്നത്, അല്ലെ? സോഫ്റ്റ് ഹാർട്ടഡ് ആണ് അർജുനൻ. സഞ്ജയ ഉവാച ഏവമുക്ത്വാർജുന സംഖ്യേ രഥോപസ്ഥ ഉപാവിശത് വിസൃജ്യ സശരം ചാപം ശോക സംവിഘ്നമാനസ. സഞ്ജയൻ പറഞ്ഞു, അർജുനൻ രണാങ്കണത്തിൽ വെച്ച് ഇത്രയും പറഞ്ഞിട്ട് വില്ലും ശരങ്ങളും താഴെയിട്ട് അത്യന്തം ദുഃഖിതനായി തേരിലിരിപ്പായി. അപ്പൊ ഇത്രയും കാര്യങ്ങൾ അർജുനൻ പറഞ്ഞു എന്ന് ധൃതരാഷ്ട്രരോട് പറയാണ് സഞ്ജയൻ. പറയാണ്, ഇത്രയും പറഞ്ഞിട്ട് എന്താ ചെയ്ത അർജുനൻ? വില്ലും ശരങ്ങളും താഴെയിട്ട് അത്യന്തം ദുഃഖിതനായിട്ട് തേർത്തട്ടിലിരുന്നു എന്നാണ് പറയണത്. അപ്പൊ അർജുനൻ ഇനി യുദ്ധം ചെയ്യില്ല, അവരെന്നെ വേണമെങ്കിൽ വധിച്ചോട്ടെ, ഞാൻ ഈ പാപം കർമ്മം ഞാൻ ചെയ്യാൻ ആളല്ല എന്ന് അർജുനൻ ഉറപ്പിച്ചു പറയാണ്. ദയാലുവും മൃദുലഹൃദയനും ഭഗവത് സേവ നിരതനുമായ അദ്ദേഹം ആത്മജ്ഞാനത്തിന് അർഹൻ തന്നെ. ഇനിയിപ്പോ ഭഗവാൻ ഉപദേശങ്ങൾ കൊടുക്കും, അല്ലെ? അതിന് അർഹതയുണ്ട്. അത്രയും ദയാലുവാണ്, ഭഗവത് സേവന നിരതനാണ്, അല്ലെ? മൃദുല ഹൃദയനാണ്. അർജുനന്റെ വിശുദ്ധ ഗുണങ്ങൾ എന്തൊക്കെയാണ്? മൃദുല ഹൃദയത്വം, അല്ലെ? ഈ ത്രൈലോക്യം 3 ലോകങ്ങളും നേടാമെന്ന് വന്നാലും അവരെയും വധിക്കാൻ തയ്യാറല്ല. അക്രമികളെ കൊല്ലുന്നതിൽ പാപമില്ലാഞ്ഞിട്ടുകൂടി അവരുടെ തെറ്റു പൊറുക്കാൻ തയ്യാറായി, അല്ലെ? ആതതായികള് എന്ന് വെച്ചാൽ വധാർഹരാണ് കൗരവര്, എന്നിട്ടും അവരോട് പൊറുക്കാണ്. യുദ്ധം ചെയ്യേണ്ട കടപ്പാട് നിരസിക്കേണ്ട അപകടത്തിൽ പോലും ദുഷ്ഫലങ്ങളെ കണക്കാക്കുന്നു. യുദ്ധം നിരസിക്കാൻ പാടില്ല, അല്ലെ ക്ഷത്രിയൻ? ശരിക്കും. പക്ഷേ അപ്പോൾ പോലും ദുഷ്ഫലങ്ങൾ ഉണ്ടാവും എന്ന് ഓർക്കുകയാണ്. കുടുംബ പാരമ്പര്യങ്ങളും ധാർമ്മികതയും സംരക്ഷിക്കാനുള്ള ബാധ്യതകളെ കുറിച്ച് ബോധവാനാണ്. ഇപ്പൊ പാരമ്പര്യം സംരക്ഷിക്കണം, അല്ലെ? ധാർമ്മികത സംരക്ഷിക്കപ്പെടണം എന്ന ചിന്തയാണ്.
അർജുനൻ നിരായുധനായി കൊല്ലപ്പെടാൻ തയ്യാറാണ്, പക്ഷെ പ്രതികാരം ചെയ്യാനല്ല. അല്ലേ? അർജുനന് പ്രതികാരം ചെയ്യണമെന്നൊന്നും ഇല്ലാണ്ടായി. ക്ഷത്രിയരുടെ സമരമുറകളിൽപ്പെട്ട ഒരു നിബന്ധനയാണ് എന്താണ്? നിരായുധനും പൊരുതാൻ ഇഷ്ടപ്പെടാത്തവനുമായ എതിരാളിയെ ആക്രമിച്ചുകൂടാ. അങ്ങനെ ഒരു റൂളുണ്ട്. എന്താണ് ക്ഷത്രിയരുടെ സമരമുറകളിലത്തെ നിബന്ധന? നിരായുധനായിട്ട് ഒരാൾ നിൽക്കുകയാണ്, അതല്ലെങ്കിൽ പൊരുതാൻ ഇഷ്ടപ്പെടാതെ നിൽക്കണ വേളയില് ആ എതിരാളിയെ ആക്രമിച്ചുകൂടാ എന്നൊരു നിബന്ധനയുണ്ട് സമരമുറയില്. ഇപ്പൊ ഭഗവാന്റെ ഉത്തമ ഭക്തൻ എന്ന നിലയിൽ സ്വാഭാവികമായ മൃദുല ഹൃദയത്വത്തിന്റെ ലക്ഷണങ്ങളാണിതെല്ലാം. വില്ലും ശരങ്ങളും താഴെയിട്ട്, ഒരിക്കലും ഉയർത്തിയ വില്ല് താഴെ വെക്കില്ല, അത് അമ്പെയ്യാതെ. ആ പ്രതിജ്ഞ പോലും ലംഘിച്ച് വില്ലും ശരങ്ങളും താഴെയിട്ട് തേർത്തട്ടിലിരിപ്പായി. ഇപ്പൊ പറയാണ് കൃഷ്ണനും അർജുനും ഭീമന്റെയും വ്യത്യസ്ത നാമങ്ങൾ ഇവിടെ പറഞ്ഞു തരാണ് അർത്ഥം. കൃഷ്ണൻ എന്ന് വെച്ചാല് എല്ലാവരെയും ആകർഷിക്കുന്നവൻ എന്നാണ്. ഋഷികേശൻ എന്ന് പറഞ്ഞാലോ സർവ ഇന്ദ്രിയങ്ങളുടെയും ഉടമ. മാധവൻ ലക്ഷ്മീപതിയാണ്. അച്യുതൻ ച്യുതി അല്ലെങ്കിൽ വീഴ്ച പറ്റാത്തവൻ എന്നാണ്. വാസുദേവൻ എന്ന് പറഞ്ഞ വസുദേവ പുത്രൻ. ഇവിടെയുണ്ട്. മധുസൂദനൻ, മധു എന്ന രാക്ഷസനെ കൊന്നത് കൊണ്ടാണ് മധുസൂദനൻ എന്ന് ഭഗവാന് പേര്. ഗോവിന്ദൻ എന്ന് പറഞ്ഞാൽ ഗോക്കൾക്കും ഇന്ദ്രിയങ്ങൾക്കും ആനന്ദം നൽകുകയാൽ. വാസുദേവൻ വസുദേവപുത്രൻ. ദേവകീ നന്ദനൻ, ദേവകി അമ്മയായി സ്വീകരിച്ചു. യശോദാനന്ദനൻ, വൃന്ദാവനത്തിൽ ബാലകാല കേളികളാൽ യശോദയെ ആനന്ദിപ്പിച്ചതുകൊണ്ട്. പാർത്ഥസാരഥി, അർജുനന്റെ തേർ തെളിച്ചതുകൊണ്ട്. കേശവൻ, കേശി എന്ന അസുരനെ വധിച്ചവൻ. ജനാർദ്ദനൻ, ജീവജാലങ്ങളുടെ രക്ഷകൻ. ഇനി അർജുനന്റെ പേരാ. ധനഞ്ജയൻ, ധനത്തെ ജയിച്ചവൻ. പാർത്ഥൻ, കുന്തിയുടെ പുത്രൻ. ഗുഡാകേശൻ, നിദ്രയെ ജയിക്കുന്നവൻ. ഗുഡാകം എന്ന് പറഞ്ഞാൽ നിദ്രയാണ് അല്ലെ. വൃഗോദരൻ, ഭീമന്റെ പേര്. എന്താ വൃഗോദരൻ എന്ന് ഭീമനെ വിളിക്കണത്? വീര്യശാലികൾക്ക് മാത്രം സാധിക്കാവുന്ന ധീരകൃത്യങ്ങൾ ചെയ്യാനും വളരെ കൂടുതൽ ഭക്ഷിക്കാനും കഴിവുണ്ടായിരുന്നത് കൊണ്ട്. അപ്പോ ടഫ് ടാസ്ക് ഒക്കെ ഭീമസേനൻ പെട്ടെന്ന് ചെയ്യും അല്ലേ. അപ്പൊ അതൊക്കെയാണ് ഇവിടെ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവ വൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. അപ്പൊ 1-ാം അധ്യായം ഇവിടെ സമാപിക്കുകയാണ്. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയം ഉണ്ടോ? ദുര്യോധന എന്നും ഭീമനോട് അസൂയ ഉണ്ടാകാൻ കാരണം എന്താണ് മാതാജി? കാരണം എന്താന്നാ പറഞ്ഞത്? താൻ കൊല്ലപ്പെടുകയാണെങ്കിൽ ശ്ലോകം അത് ഭീമന്റെ കൈകൊണ്ടായിരിക്കും. മാതാജി ശ്ലോകം പറഞ്ഞാ മതി. എത്രാമത്തെ ശ്ലോകം എന്നുള്ളത് നമ്മൾ എഴുതിയെടുത്തോളാം. എന്നാല് അറിയാൻ പറ്റുമോ മാതാജിക്ക്? പറയാൻ പറ്റുമോ? അങ്ങനെയല്ല. അത് അസൂയ ഉണ്ടാവണത് എന്തുകൊണ്ടാണെന്ന് വെച്ചാല് അത് ഭീമന്റെ താൻ കൊല്ലപ്പെടുകയാണെങ്കിൽ അത് ഭീമന്റെ കൈകൊണ്ടാണ് എന്നുള്ളത് മുമ്പേ അറിയാം. കാരണം ഭീമൻ ശപഥം ചെയ്തിട്ടുണ്ട് നിന്നെ ഞാൻ വധിക്കും എന്ന്. അപ്പോ ഭീമന്റെ കൈകൊണ്ടാണ് താൻ കൊല്ലപ്പെടുക എന്നറിയാവുന്നത് കൊണ്ടാണ് ഭീമനോട് അസൂയ ഉള്ളത്. വേറെ ഏതാ? എഴുതിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ 1-ാമത്തെ ക്വസ്റ്റ്യൻ തൊട്ട് വായിച്ചോളൂ. അപ്പൊ എല്ലാവർക്കും ഉപകാരമാവുമല്ലോ. കൃഷ്ണ മാതാജി. വായിക്കൂ. ഭീമന്റെയും കൃഷ്ണന്റെ അർജുനന്റെ ആ പേരുകളുടെ കുറെ പേരുകളുണ്ടല്ലോ, അവരുടെ അതിന്റെ അർത്ഥങ്ങള് അതിന്റെ അർത്ഥങ്ങള് ആ ക്ലാസ് ഒന്നും കൂടെ കാണുമ്പോ ആ സ്ലൈഡ് കിട്ടും. ആ സ്ലൈഡ് വെച്ചിട്ട് അർത്ഥം എടുത്തോളൂ. ഭഗവത്ഗീതയിലെ 700 ശ്ലോകത്തിൽ ഭഗവാൻ എത്ര ശ്ലോകങ്ങൾ പറഞ്ഞിരിക്കുന്നു? എത്രയാ? 574 അല്ലേ? പിന്നെ മഹാരഥന്മാർ എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? 60,000 യോദ്ധാക്കളെ ഒറ്റയ്ക്ക് നേരിടാനുള്ള പ്രാപ്തിയുള്ള. ദുര്യോധനന് എന്നും ഭീമനോട് പക തോന്നാൻ കാരണമെന്ത്? അതല്ലേ ഇപ്പൊ പറഞ്ഞത്. പിന്നെ കൃഷ്ണാർജുനന്മാരുടെ തേരിന്റെ പ്രത്യേകത എന്ത്?
എന്താ പ്രത്യേകത? അറിയില്ല. ഒരിക്കലും തോൽവിയില്ലാത്ത ദിവ്യ രഥമാണ്. ആ രഥത്തില് യുദ്ധം ചെയ്ത ഒരിക്കലും തോൽക്കില്ല. ദേവദത്തമായിട്ടുള്ള രഥമാണ്. പിന്നെ അതിന്റെ കൊടിക്കൂറ ഹനുമാനാണ് അല്ലേ? ഹനുമാൻ സ്വാമി എപ്പോഴും വിജയം ഉണ്ടാക്കും. വേറെ എന്താ? ശംഖുനാദം, ആ ദീപം, ശംഖുന്ന് രക്തജീവിതം. ആ അതൊക്കെ വിജയ ചിഹ്നങ്ങൾ ചോദിക്കുമ്പോ അല്ലേ? ആ ആ അതൊക്കെ എഴുതാം. പിന്നെ ഭഗവാൻ കൂടെ ഉണ്ട്. ലക്ഷ്മി ദേവി, ഐശ്വര്യ ദേവത ഭഗവാനിലോടത്ത് അതുണ്ടാവും. യുദ്ധരംഗത്തിൽ അർജുനൻ ആരെല്ലാം കണ്ടത്? ആരെയൊക്കെയാ കണ്ടത്? ദുര്യോധന പക്ഷത്തുള്ളവർ ശങ്കൂതിയപ്പ പാണ്ഡവരുടെ ഹൃദയം പിളർന്നതായി പറയുന്നില്ല. കാരണം എന്താ കാരണം? ഏത് സന്നിഗ്ധ ഘട്ടത്തിലും ഭഗവാൻ കൂടെ ഉണ്ടെങ്കിൽ ആ ആൾക്ക് പിന്നെ ഭയപ്പെടേണ്ടതില്ല. ഭഗവാൻ കൂടെയുള്ളത് കൊണ്ട്. ആ ഭഗവാൻ കൂടെ ഉണ്ടെങ്കിൽ പിന്നെ ഭയക്കേണ്ട ആവശ്യമില്ല അല്ലേ? ആ ആ പാണ്ഡവർക്ക് അതുകൊണ്ട് ഭയമില്ല. ഭയമില്ല. ഗുഡാകം എന്നാൽ എന്താ? നിദ്രയെ ജയിച്ചവൻ. നിദ്ര. ഗുഡാകം എന്ന് വെച്ചാൽ നിദ്ര. ഗുഡാകേശൻ എന്ന് പറഞ്ഞാൽ നിദ്രയെ ജയിച്ചവൻ എന്ന് പറയും. യുദ്ധരംഗങ്ങളിൽ അർജുനൻ ആരെയെല്ലാമാണ് കണ്ടത്? ആര്യ? ഇതുണ്ടല്ലോ. പിതാമഹന്മാര്, ഗുരുജനങ്ങള്, പിതാക്കന്മാര്, ഭാര്യാപിതാക്കന്മാര്, സുഹൃത്തുക്കള്, പുത്രന്മാര്, പൗത്രന്മാര്, പലതരത്തിലുള്ള ബന്ധുക്കളാണ് അല്ലേ കണ്ടത്. ഹരേ കൃഷ്ണ മാതാജി. ഗോവിന്ദൻ എന്നാൽ എന്താണ് അർത്ഥമാകുന്നത്? എന്താ? ഗോവിന്ദൻ എന്നാൽ എന്താണ് അർത്ഥമാകുന്നത്? എന്താ ഗോക്കൾക്കും ഇന്ദ്രിയങ്ങൾക്കും സുഗന്ധം. ആനന്ദം കൊടുക്കുന്ന. ആർക്ക് മാതാജി കിട്ടിയില്ല? ഗോക്കൾക്കും ഇന്ദ്രിയങ്ങൾക്കും ആനന്ദം നൽകുന്നവൻ. ആറുകൂട്ടം അക്രമികൾ ആരെല്ലാം? ആരൊക്കെയാ? വീട് തീ വയ്ക്കുന്നവൻ, വീട് വിഷം തീ കൊടുക്കുന്നവൻ, വെക്കുന്നവര്, വീട് തീ വയ്ക്കുന്നവൻ, മാരകായുധങ്ങളെ ഉപയോഗിക്കുന്നവൻ, അന്യന്റെ ഭാര്യയെ സ്വീകരിക്കുന്നവൻ. ഒന്ന് സാവധാനം പറഞ്ഞ നന്നായിരുന്നു. എഴുതിയെടുക്കാനും. വിഷം കൊടുക്കുന്നവൻ, വീട് തീ വയ്ക്കുന്നവൻ, മാരകായുധങ്ങളെ സ്വത്ത് തട്ടിയെടുക്കുന്നവൻ, അന്യന്റെ ഭാര്യയെ അപഹരിക്കുന്നവൻ. 6 കാര്യങ്ങളും കൗരവര് ചെയ്തിട്ടുള്ളതാ അല്ലേ പാണ്ഡവരോട്? പിന്നെ അടുത്തത് വംശപിതാക്കൾ ഒരിക്കലും വധാർഹരല്ല എന്ന് പറഞ്ഞതിന്റെ കാരണം എന്താണ്? എന്താണ്? വർണ്ണസങ്കരം. അല്ല, ഈ എന്താ പറയാ, ഈ ജനനം മുതൽ മരണം വരെയുള്ള സംസ്കാര പ്രക്രിയകള്, ശുദ്ധീകരണ പ്രക്രിയകളൊക്കെ ഇവരുടെ കീഴിലാണ്, ഇവരുടെ നേതൃത്വത്തിൽ, തലമുതിർന്നവരുടെ നേതൃത്വത്തിലാണ് ഒരു കുടുംബത്തിൽ നടക്കേണ്ടത്. അപ്പൊ അവരുടെ അഭാവത്തിൽ അത് നടക്കാതെ പോയാല്, ആചാരങ്ങളൊന്നും അനുഷ്ഠിക്കാതെ ആത്മസാക്ഷാത്കാരത്തിലേക്ക് ഉള്ള അറിവൊന്നും ഇല്ലാത്തവരായിട്ടുള്ള ജനസമൂഹം ഉണ്ടാവും. അതുകൊണ്ട് അവരെപ്പോഴും വധിക്കപ്പെടരുത്. വംശപിതാക്കൾ എപ്പോഴും ഉണ്ടാവണം. അവരാണ് പിന്നെ മറ്റ് ഇളം തലമുറയൊക്കെ നയിക്കേണ്ടത് അല്ലേ? വേണ്ട രീതിയില് ഭഗവതോന്മുഖമാക്കി അവരെ ഓരോ സംസ്കാര പ്രക്രിയകളിലൂടെ ശുദ്ധീകരണം ചെയ്ത് കൊണ്ടുവരേണ്ടത്. അപ്പോൾ വംശപിതാക്കൾ മരിക്കരുത്. എന്നാലാണ് നല്ല തലമുറ ഉണ്ടാവുള്ളൂ. ഇളം തലമുറ ശ്രേഷ്ഠമായിട്ട് ഉള്ള മൂല്യങ്ങളിലൂടെ വളരുള്ളൂ. ഹരേ കൃഷ്ണ മാതാജി. 39ാമത്തെ ശ്ലോകം ഒന്നുകൂടി വായിക്കാവോ? വംശം നശിക്കുന്നതോടുകൂടി ഏറെ കാലമായി പുലർത്തിപ്പോന്ന കുലധർമ്മങ്ങൾ നശിക്കുന്നു. അങ്ങനെ ധർമ്മം നശിക്കുമ്പോൾ വംശത്തിൽ ശേഷിക്കുന്നവർ അധാർമിക കൃത്യങ്ങളിൽ ഏർപ്പെടുന്നു. അതാണോ മാതാജി? ഹരേ കൃഷ്ണ. അടുത്ത ക്വസ്റ്റ്യൻ വായിക്കട്ടെ മാതാജി. വായിക്കൂ. ഏതാ 39ാമത്തെ? കുലക്ഷയെ പ്രണശ്യന്തി
കുലധർമ്മ സനാതന ധർമ്മേ നഷ്ടേ കുലം കൃഷ്ണം അധർമ്മോഭിഭവത്യുത. 19 ശ്ലോകം വംശം നശിക്കുന്നതോടുകൂടി ഏറെ കാലമായി പുലർത്തിപ്പോന്ന കുലധർമ്മങ്ങൾ നശിക്കുന്നു. അല്ലെ? വംശം നശിച്ചാല് കുലധർമ്മങ്ങൾ നശിക്കും. അങ്ങനെ ധർമ്മം നശിക്കുമ്പോൾ വംശത്തിൽ ശേഷിക്കുന്നവർ അധാർമിക കൃത്യങ്ങളിൽ ഏർപ്പെടും. അല്ലെ? അങ്ങനെ ഈ വംശത്തില് ഇപ്പൊ യുദ്ധോത്സുകരായിട്ട് നിൽക്കുന്നത് ആരൊക്കെയാണ്? ഒരു കുടുംബത്തിലെ തലമുതിർന്ന പുരുഷന്മാര്, അല്ലെ? ആൺമക്കള്, അവരൊക്കെയാണ് ഈ കൊല്ലപ്പെട്ട്. അവരൊക്കെ ഇല്ലാതായാല് ആ വംശം തന്നെ നശിക്കും. അല്ലേ? ഏറെ കാലമായിട്ട് കുലധർമ്മങ്ങൾ ഉള്ളതൊക്കെ നശിച്ചു പോകും. അങ്ങനെ ധർമ്മം നശിച്ചാലോ പിന്നെ വംശത്തിൽ ശേഷിക്കുക ആരാ? പ്രായമായവര്, സ്ത്രീകള്, കുട്ടികള് മാത്രായിരിക്കും. അവരൊക്കെയും തന്നെ അധാർമിക കൃത്യങ്ങളിൽ ഏർപ്പെടും. അല്ലെ? ജീവിതമാർഗം വേറെ ഇല്ലാണ്ട്. അതാ പറയണേ. ക്ലിയർ ആയോ മാതാജി? വ്യക്തായോ? 31 ശ്ലോകം. വ്യക്തായോ മാതാജി? ആരാ ക്ഷത്രിയ ചോദിച്ചത്? വ്യക്തമായി മാതാജി, വ്യക്തമായി. ക്ഷത്രിയ സമരമുറകളിലെ നിബന്ധന എന്താണ്? എന്താണ്? നിരായുധനും പൊരുതാൻ ഇഷ്ടപ്പെടാത്തവനുമായവനെ എതിരിടരുത് എന്നുള്ളതാണ്. പൊരുതാൻ താല്പര്യമില്ലാതെ പൊരുതാൻ നിരായുധനായിട്ട് നിൽക്കുന്ന ആളോട് യുദ്ധം ചെയ്യാൻ പോകരുത്. പിന്നെ ഇനിയുണ്ടോ? ഭീമൻ മൃഗോദരൻ എന്നറിയപ്പെടുന്നത് എന്തുകൊണ്ടാ? ദുഷ്കര കർമ്മങ്ങൾ ചെയ്യുന്നത് ഭീമനല്ലേ? ടഫ് ടാസ്ക് ഒക്കെ ഭീമന് കൊടുത്താൽ ചെയ്യും. മാത്രല്ല കൂടുതൽ ഭോജനപ്രിയനാണ്. ദുഷ്കര കർമ്മങ്ങള് ചെയ്യാനും കൂടുതൽ ഭക്ഷിക്കാനും ഒക്കെ ഭീമന് സാധിക്കുന്നത് കൊണ്ടാണ് മൃഗോദരൻ. പാണ്ഡവരുടെ വിജയത്തിന്റെ അടയാളം. അതൊക്കെ ക്ലാസ്സിൽ പറഞ്ഞതാണല്ലോ. അതൊക്കെ എഴുതിയില്ലേ? വായിച്ചോളൂ. ഞാൻ ലീവ് ചെയ്യുന്നു മാതാജി. എന്താ? ഞാൻ ലീവ് ചെയ്യട്ടെ. ധർമ്മക്ഷേത്രം, ദിവ്യമായ രഥം, കപിധ്വജൻ, ശംഖനാദം, ഗാണ്ഡീവം, രക്തജീവിതം, മോക്ഷ ഏകാദശി, ഭാഗ്യലക്ഷ്മി, ഋഷികേശം. അതെ, 9 കാര്യങ്ങൾ അല്ലേ? ഏത് ശ്ലോകം പറഞ്ഞുതരോ മാതാജി? ആൻസർ പറഞ്ഞ മാതാജി. അർജുനന്റെ വിജയത്തിന്റെ കാരണങ്ങൾ. ഭഗവാന്റെ രഥം, കപിധ്വജം, ശംഖനാദം, ഖാണ്ഡീവം, രക്തജീവിതം, മോക്ഷ ഏകാദശി, ഭഗവാന് ഭാഗ്യലക്ഷ്മി, മോക്ഷ ഏകാദശി, രക്തജീവിതം. അത് നമ്മൾ മുമ്പേ എഴുതിയതാണ്. 6ാമത്തെ ക്വസ്റ്റ്യനാ. കഴിഞ്ഞ പ്രാവശ്യം എഴുതിയതാ. വിജയത്തിന്റെ അടയാളം എന്തായാലും ശംഖുനാഥൻ, മോക്ഷ ഏകാദശി, ഭഗവാനും കപിധ്വജം. യുദ്ധം ചെയ്യാതിരിക്കാനുള്ള അർജുനന്റെ കാരണങ്ങൾ എന്തൊക്കെയാ? സ്വന്തം ബന്ധുജനങ്ങളോടുള്ള അത് എഴുതി വെച്ചിരുന്നു. മൃദുല ഹൃദയത്വം, പാപം, ധാർമ്മിക ബോധം, തീരുമാനമെടുക്കാനാവാത്ത അവസ്ഥ, അതൊക്കെയല്ലേ? മറ്റേ ബുക്ക് കഴിഞ്ഞ ലെവൽ 1 പഠിച്ചവർക്ക് അതൊക്കെ ദ്രൗപദിയുടെ പിതാവിന്റെ പേര്. പിന്നെ ഉണ്ടോ? ഇനിയുണ്ടോ? ദ്രൗപദിയുടെ പിതാവിന്റെ പേര് എന്താ? ദ്രുപദൻ. കഴിഞ്ഞു. ഇനി എന്തെങ്കിലും വേറെ സംശയം ഉണ്ടോ? മനസ്സിലായോ? ഇന്ന് കുറച്ച് ഫാസ്റ്റ് ആയിട്ട് പോയോ?
മനസ്സിലായി. 2 മനസ്സിലായി. ദിവസം ആയല്ലോ. മനസ്സിലായി. ആദ്യമേ ഇത് പഠിച്ചതായതുകൊണ്ട് മനസ്സിലായി. അതുകൊണ്ടാ കുറച്ച് ഫാസ്റ്റ് ആയിട്ട് പോയത്. 2 ദിവസത്തേക്ക് വിനദോച്ചി വെക്കാനുള്ളത്. എന്ന് പറഞ്ഞാൽ എന്നർത്ഥം? എന്താ വിനദോച്ചി. എന്താന്ന്? വിനദോച്ചി എന്ന് പറയുന്നില്ലേ? ഒരു മിനിറ്റ് മാതാജി, ഞാൻ ശ്ലോകം പറയാം. ആ കിട്ടുന്നില്ല. വിനദോച്ചേന്റെ അർത്ഥം ചോദിച്ചേ. ഏത് ശ്ലോകത്തിലാ? വിനദ്യോച്ച ചെയ്യുന്നുണ്ട് അല്ലേ? അത് ഞാൻ എത്രാമത്തെ ശ്ലോക? അതാ കാണാത്തെ. ശംഖം ദത്മൗ പ്രതാപവാൻ എന്നൊക്കെ പറഞ്ഞിട്ട്. കിട്ടുന്നില്ല. ശംഖം ദത്മൗ ജനാർദ്ദന പാപമേ. ആവേശത്തിന് കിട്ടില്ല. അത് 12ാമത്തെ ശ്ലോകം. തസ്യ സഞ്ജയനൻ ഹർഷം സഞ്ജനയൻ. സിംഹനാദം വിനദോച്ചൈ. സിംഹനാദം. സിംഹനാദം മുഴക്കിക്കൊണ്ടാണ് ഒരു നാദം. സിംഹനാദം ആദ്യം എടുത്തു, എന്നിട്ടാണ് ശംഖ് വിളിക്കണത്. ആര്? നമ്മുടെ ഭീഷ്മ പിതാമഹൻ. സിംഹനാദം വിനദ്യോച്ച് ശംഖം. അതായത് ഇപ്പൊ ഈ വലിയ യുദ്ധങ്ങളൊക്കെ നടക്കുമ്പോ ആദ്യം കമാൻഡർ ഒരു അലർച്ചയുണ്ട്, എന്നിട്ടാണ് യുദ്ധം സ്റ്റാർട്ട് ചെയ്യണത്. എല്ലാവർക്കും ഒരു സൈൻ കൊടുക്കണതാണ്. അതുപോലെയാണ് ഈ പിതാമഹൻ ചെയ്യണത്. സിംഹനാദം മുഴക്കി ഉച്ചത്തില്, സിംഹനാദം വിനദ്യോച്ചൈ. അത് കഴിഞ്ഞിട്ടാണ് ശംഖം വിളിക്കുന്നത്. ശംഖം പ്രതാപവാനായിട്ട് ശംഖം എടുത്ത് വിളിക്കാണ് ഈ സിംഹനാദം ഉണ്ടാക്കിയിട്ട്. അതാ അവിടെ പറയണേ. പരാക്രമിയാണ് അല്ലേ കുരു പിതാമഹനായിട്ടുള്ള ആ ഭീഷ്മര്. ദുര്യോധനന് പൗത്രനായിട്ടുള്ള ദുര്യോധനന് സന്തോഷം ഉണ്ടാവട്ടെ. തസ്യ സഞ്ജനയൻ ഹർഷം. അവന് ഹർഷം ജനിപ്പിച്ചുകൊണ്ട് എന്നാ പറയണേ. ആ ദുര്യോധനന് ഹർഷം ജനിപ്പിച്ചുകൊണ്ട് ഈ പിതാമഹൻ ഈ സിംഹഗർജനം പോലെയുള്ള ആ ശബ്ദമുണ്ടാക്കിക്കൊണ്ട് പിന്നീട് ശംഖു എടുത്തിട്ട് ഊതി എന്നാണ്. മാതാജി, പിന്നില്ലേ ചില ബുക്കിലെ 8ാമത്തെ ശ്ലോകമില്ലേ, ഭവാൻ ഭീഷ്മച്ച കർണച്ച കൃപച്ച സമിതിഞ്ജയ അശ്വത്ഥാമ വികർണശ്ച സൗമദത്തിർ ജയദ്രഥ അങ്ങനെയാ ഉള്ളത്. അതെയാ? ജയദ്രഥനും അവരുടെ കൂട്ടത്തിലുണ്ട് അല്ലെ യുദ്ധത്തിന്. അതാവും. അല്ല, അപ്പൊ അന്നത്തെ ടൈമില് അത് ഒരു ഞാൻ ഇങ്ങനെ കൊറേയൊക്കെ ഇങ്ങനെ വായിക്കാൻ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് ഇങ്ങനെ രീതിയെല്ലാം. അപ്പൊ ചില ആൾക്കാരുടെ ബുക്കിൽ ഇങ്ങനെയോന്ന്, നമ്മളെ ബുക്കിലെല്ലാം ഇങ്ങനെയോന്ന്. അപ്പൊ അവരെന്നോട് ചോദിക്കുമ്പോ ഞാൻ പെട്ടെന്ന് തഥൈവച എന്ന് പറഞ്ഞ എക്സെട്ര എക്സെട്ര എന്നാണ്. അപ്പൊ അതിൽ ഒരാളുടെ കൂടി പേര് കൂട്ടി ചേർത്തിട്ടുണ്ട് എന്നേ ഉള്ളൂ. ജയദ്രഥനും കൂടി ചേർത്തിട്ടുണ്ട്. ഇതില് സൗമദത്തി എന്നുള്ള തുടങ്ങിയവര് എക്സെട്ര എക്സെട്ര എന്ന് പറഞ്ഞു എന്ന് മാത്രം. പിന്നെ നമ്മൾ ഈ ക്വസ്റ്റ്യൻ ഒക്കെ ഈ ബുക്കിന്റെ അകത്ത് ഉണ്ടോ? നമ്മൾ ഇപ്പൊ ക്ലാസ് എടുത്തതിന്റെ അകത്ത് ഇട്ടിട്ടുണ്ടോ? ക്ലാസിന്റെ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്. ക്ലാസിന്റെ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്. ഞാൻ എന്താ വെച്ചാൽ നോക്കിയില്ല. എനിക്ക് ഇത് ക്ലാസ് നടന്നുകൊണ്ടിരിക്കുമ്പോ അത് നോക്കിയിട്ട് എടുക്കാൻ എനിക്കറിയില്ല. ആ ഗ്രൂപ്പില് ഓപ്പൺ ആക്കിയാ മതി. അല്ല, അത് ഇത്